ഹായ് ഫ്രണ്ട്സ്, റേസ് ടിവിനിൻ്റെ പി എസ് സി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ജി കെയുടെ 5 ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസർ വിത്ത് ഡിസ്ക്രിപ്ഷനുമാണ് തരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലോട്ട് പോവാം. എല്ലാവരും എഴുതിയ ഒരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫെമിലിയർ ആയിരിക്കും. അപ്പോൾ നമ്മൾ വരുന്ന ക്ലാസ്സിൽ അതിൻ്റെ ജി കെ ക്വസ്റ്റ്യൻസും പിന്നെ സയൻസ് ക്ലാസ് എടുക്കുമ്പോൾ ആ ക്വസ്റ്റ്യൻസും ഒക്കെ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ഫുൾ ആ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫുൾ ഡിസ്ക്രിപ്ഷനും ആൻസർ കീയും ഇതോടൊപ്പം ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഹൂ എമംഗ് ദി ഫോളോയിങ് ഈസ് ദി മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ? ഹൂ എമംഗ് ദി ഫോളോയിങ് ഈസ് ദി മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ? ഇതിൽ താഴെ തന്നിരിക്കുന്നവരിൽ ആരാണ് ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്നറിയപ്പെടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ വിവേകാനന്ദ, ഓപ്ഷൻ ബി ദയാനന്ദ സരസ്വതി, ഓപ്ഷൻ സി രാജാറാം മോഹൻ റോയ് ആൻഡ് ഓപ്ഷൻ ഡി രവീന്ദ്രനാഥ് ടാഗോർ. ഓക്കെ, അപ്പോൾ ഇതിൽ ആരാണ് നമ്മുടെ മാർട്ടിൻ ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്നറിയപ്പെടുന്നതെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ ബി ആണ്, ദയാനന്ദ സരസ്വതി. ഓപ്ഷൻ ബി ദയാനന്ദ സരസ്വതിയാണ് ഇതിൻ്റെ ആൻസർ. ഇന്ത്യയുടെ മാർട്ടിൻ ലൂതർ കിങ് എന്നറിയപ്പെടുന്നത് ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ, അപ്പം നമുക്ക് ദയാനന്ദ സരസ്വതിയെ പറ്റി നോക്കാം. ദയാനന്ദ സരസ്വതി ജനിക്കുന്നത് 1824 ഗുജറാത്തിലാണ് അദ്ദേഹം ജനിക്കുന്നത്. ഓക്കെ, അപ്പോൾ 1824 ഗുജറാത്തിലാണ് ദയാനന്ദ സരസ്വതി ജനിച്ചത്. അദ്ദേഹത്തെ മാർട്ടിൻ ലൂതർ കിങ് എന്നും അതുപോലെ തന്നെ കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നും അറിയപ്പെടുന്നു. കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നും മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു ദയാനന്ദ സരസ്വതിയെ. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര്, ചൈൽഡ്ഹുഡ് നെയിം എന്ന് പറയുന്നത് മൂൾ ശങ്കർ എന്നായിരുന്നു. കുട്ടിക്കാലത്തെ അദ്ദേഹത്തിൻ്റെ പേര് മൂൾ ശങ്കർ എന്നായിരുന്നു. ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വാമി വിർജാനന്ദ. സ്വാമി വിർജാനന്ദയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. അപ്പോൾ അദ്ദേഹം ജനിച്ചത് 1824 ഗുജറാത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ദയാനന്ദ സരസ്വതി 1824 ഗുജറാത്തിൽ ജനിച്ചു. അദ്ദേഹത്തെ മാർട്ടിൻ ലൂതർ കിങ് എന്നും അതുപോലെ തന്നെ കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നറിയപ്പെടുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അതും ദയാനന്ദ സരസ്വതിയാണ്. മാർട്ടിൻ ലൂതർ കിങ് എന്നും അതുപോലെ കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്ന് ചോദിച്ചാലും അതിനുത്തരം ദയാനന്ദ സരസ്വതിയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് മൂൾ ശങ്കർ എന്നായിരുന്നു. മൂൾ ശങ്കർ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ഇതിൽ ആരാണ് എന്ന് പറഞ്ഞ് ചോദിക്കാം. അപ്പോൾ അതിനുത്തരം ആരാണ്? ദയാനന്ദ സരസ്വതിയാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ പേരാണ് സ്വാമി വിർജാനന്ദ. സ്വാമി വിർജാനന്ദ ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ഗുരു. അപ്പോൾ 1824 ജനിച്ചു, ഗുജറാത്തിലാണ് അദ്ദേഹം ജനിച്ചത്. കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നും മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നും ഒക്കെ അറിയപ്പെടുന്നു. സ്വാമി വിർജാനന്ദയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് മൂൾ ശങ്കർ എന്നായിരുന്നു. ഇനി എപ്പോഴും പി എസ് സി ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ് എന്ന് ഒരുപാട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ആര്യ സമാജം സ്ഥാപിച്ചത് സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. 1875 ആര്യ സമാജം സ്ഥാപിക്കുന്നത്. ആര്യ സമാജം മുംബൈയിലാണ് അദ്ദേഹം സ്ഥാപിച്ചത്. ഓക്കെ, ആര്യ സമാജം സ്ഥാപിച്ചത് ആരാണ് എന്ന് ചോദിച്ചാൽ അതിനുത്തരം സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. 1875 മുംബൈയിലാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരിക്കൽ കൂടി പറയുക. ബോൺ, അദ്ദേഹം ജനിച്ചത് 1824 ഗുജറാത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തെ കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നും മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ പേരാണ് സ്വാമി വിർജാനന്ദ. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേരായിരുന്നു മൂൾ ശങ്കർ. പിന്നെ അദ്ദേഹം ആര്യ സമാജം 1875 മുംബൈയിൽ സ്ഥാപിച്ചു. 1875 മുംബൈയിൽ അദ്ദേഹം ആര്യ സമാജം സ്ഥാപിച്ചു. അപ്പോൾ ഇതോടൊപ്പം ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ് എന്ന് ചോദിക്കാം. ഇത് രണ്ടും കൂടി നിങ്ങൾക്ക് തിരിഞ്ഞു പോകും. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ആര്യ സമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതിയാണ്. ഓക്കെ, ആര്യ സമാജം സ്ഥാപിച്ചത് ദയാനന്ദ സരസ്വതി, എന്നാൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഓക്കെ, ഇനി നമുക്ക് അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്ക്, അതും ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്, സത്യാർത്ഥ പ്രകാശനം. സത്യാർത്ഥ പ്രകാശ് ആരാണ്, ആരുടെ ഫേമസ് വർക്കാണ് സത്യാർത്ഥ പ്രകാശനം? ആരുടെ ഫേമസ് വർക്കാണെന്ന് ചോദിച്ചാൽ അതും ദയാനന്ദ സരസ്വതി. അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്കാണ് സത്യാർത്ഥ പ്രകാശനം. അതുപോലെ തന്നെ വേദഭാഷ്യം, വേദഭാഷ്യ ഭൂമിക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ വർക്കാണ്. വേദഭാഷ്യം, വേദഭാഷ്യ ഭൂമിക, ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്കാണ്. അപ്പോൾ അദ്ദേഹം 1824 ഗുജറാത്തിൽ ജനിച്ചു. കാൽവിൻ ഓഫ് ഹിന്ദുയിസം,
മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നു. സ്വാമി ബിർജാനന്ദയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് മൂൾശങ്കർ. ആര്യ സമാജം സ്ഥാപിച്ചു 1875 മുംബൈയിൽ. എന്നാൽ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള വർക്കാണ് സത്യാർത്ഥ പ്രകാശ്. അതും പബ്ലിഷ് ചെയ്യുന്നത് 1875. അപ്പോൾ ഈ രണ്ട് ഡേറ്റും കൂടെ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാം. ആര്യ സമാജം സ്ഥാപിച്ചതും സത്യാർത്ഥ പ്രകാശം പബ്ലിഷ് ചെയ്തതും രണ്ടും ഒരേ വർഷമാണ്, 1875. ഓക്കെ, ഇനി വേദഭാഷ്യം, അതും അദ്ദേഹത്തിൻ്റെ വർക്കാണ്. വേദഭാഷ്യ ഭൂമിക, ഇത് രണ്ടും, വേദഭാഷ്യവും വേദഭാഷ്യ ഭൂമികയും അദ്ദേഹത്തിൻ്റെ വർക്കാണ്. ഇനി അദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടൊരു സ്ലോഗൻ ഉണ്ട്, ഇന്ത്യ ഫോർ ഇന്ത്യൻസ്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് പറഞ്ഞത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട് ഒരുപാട് തവണ. അതും ദയാനന്ദ സരസ്വതിയാണ് ഇന്ത്യ ഫോർ ഇന്ത്യൻസ് എന്ന് പറഞ്ഞതും. അതോടൊപ്പം തന്നെ ഗോ ബാക്ക് ടു വേദ, വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞതും ദയാനന്ദ സരസ്വതിയാണ്. എന്നാൽ ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? വിവേകാനന്ദനാണ്. ഓക്കെ, ഇതൊക്കെ കമ്പയർ ചെയ്ത് പഠിക്കുക. ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് ആരാണ്? റൂസോ. റൂസോ ആണ് പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇത് പറഞ്ഞതുകൊണ്ട് കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെയുള്ള അതിൻ്റെ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്കത് കുറച്ചുകൂടി ഡീറ്റെയിൽഡായിട്ട് പഠിക്കാം. ഇപ്പോൾ ഞാൻ ഇത് പറഞ്ഞതുകൊണ്ട് മാത്രം അതും കൂടെ നിന്ന് റെഫർ ചെയ്തു പറഞ്ഞെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ സ്ലോഗൺ ഇന്ത്യ ഫോർ ഇന്ത്യൻസ്, ഇന്ത്യ ഇന്ത്യക്കാർക്ക് എന്ന് പറഞ്ഞത് ഇദ്ദേഹമാണ്. അതുപോലെ തന്നെ വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞതും നമ്മുടെ ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ഒരിക്കൽ കൂടെ പറയുവാണ്. ദയാനന്ദ സരസ്വതി ജനിച്ചത് 1824 ഗുജറാത്തിലാണ്. അതുപോലെ അദ്ദേഹത്തിന് കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നറിയപ്പെടുന്നു, മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. സ്വാമി ബിർജാനന്ദയാണ് അദ്ദേഹത്തിൻ്റെ ഗുരു. മൂൾശങ്കർ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര്. അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്ക് ഏതാണെന്ന് ചോദിച്ചാൽ സത്യാർത്ഥ പ്രകാശൻ, സത്യാർത്ഥ പ്രകാശനം. അത് 1875 പബ്ലിഷ് ചെയ്തത്. അതുപോലെ തന്നെ വേദഭാഷ്യവും വേദഭാഷ്യ ഭൂമികയും അദ്ദേഹത്തിൻ്റെ വർക്കാണ്. 1875 തന്നെ ആര്യ സമാജം സ്ഥാപിച്ചു മുംബൈയിൽ. അദ്ദേഹത്തിൻ്റെ ഫേമസ് ലോഗൺ എന്ന് പറയുന്നത് ഇന്ത്യ ഫോർ ഇന്ത്യൻസും ഗോ ബാക്ക് ടു വേദ, അത് രണ്ടും അദ്ദേഹത്തിൻ്റെ ഫേമസ് ലോഗൺസ് ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങളും കൂടി എൻ്റെ കൂടെ പറയാൻ നോക്കുക. അപ്പോൾ നമുക്ക് അപ്പോഴും തന്നെ അങ്ങ് പഠിച്ചു പോവാം. ഓക്കെ, ഇനി അടുത്തുള്ളതെന്ന് വെച്ചാൽ ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നേഷൻ, അദ്ദേഹത്തെയാണ് ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നേഷൻ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ഗ്രാൻഡ് ഫാദർ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. എന്നാൽ സ്പിരിച്വൽ ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണലിസം എന്നറിയപ്പെടുന്നത് സ്വാമി വിവേകാനന്ദയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് തെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കുക. ഓക്കെ, ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണലിസം, ഗ്രാൻഡ് ഫാദർ എന്ന് ചോദിച്ചാൽ ദയാനന്ദ സരസ്വതിയും, സ്പിരിച്വൽ ഫാദർ എന്നറിയപ്പെടുന്നത് ആത്മീയ പിതാവ്, ഓക്കെ, സ്പിരിച്വൽ ഫാദർ എന്നറിയപ്പെടുന്നത് സ്വാമി വിവേകാനന്ദയുമാണ്. ഗ്രാൻഡ് ഫാദർ സ്വാമി ദയാനന്ദ സരസ്വതി, സ്പിരിച്വൽ ഫാദർ സ്വാമി വിവേകാനന്ദ. ഓക്കെ, ഇദ്ദേഹം ഒരു മാഗസീൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പേരാണ് ആര്യപ്രകാശ് ന്യൂസ് പേപ്പർ. ഇദ്ദേഹം പബ്ലിഷ് ചെയ്ത ന്യൂസ് പേപ്പറിൻ്റെ പേരാണ് ആര്യപ്രകാശ്. ഓക്കെ, അതുപോലെ ശുദ്ധി മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതും ഇദ്ദേഹമാണ്. ശുദ്ധി മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് ആരാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ശുദ്ധി മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതും ദയാനന്ദ സരസ്വതിയാണ്. ഇദ്ദേഹത്തിൻ്റെ ഡിസിപ്പിൾ ആയിട്ടുള്ള ഫ്രീഡം ഫൈറ്റർ, ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള ഫ്രീഡം ഫൈറ്റർ ആരാണെന്ന് ചോദിച്ചാൽ ലാല ലജ്പത് റായ് ആണ്. ഇദ്ദേഹത്തിൻ്റെ ഡിസൈപ്പിൾ ആയിട്ടുള്ള ഫ്രീഡം ഫൈറ്റർ ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ലാല ലജ്പത് റായ്, ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായിട്ടുള്ള എന്താണ് ഫ്രീഡം ഫൈറ്റർ, അതാരാണെന്ന് ചോദിച്ചാൽ ലാല ലജ്പത് റായ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ദയാനന്ദ സരസ്വതിയെ പറ്റി അറിഞ്ഞിരിക്കണം. അപ്പോൾ നമുക്കിത് ഒരിക്കൽ കൂടി റിപ്പീറ്റ് ചെയ്യാം. അദ്ദേഹം ജനിച്ചത് 1824 ഗുജറാത്തിലാണ്. ഇദ്ദേഹത്തിനെ ഹിന്ദുയിസത്തിൻ്റെ കാൽവിൻ എന്നും അതുപോലെ തന്നെ മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഇന്ത്യ എന്നും അറിയപ്പെടുന്നു. അതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ ആയിരുന്നത്. ഓക്കെ, ഇദ്ദേഹത്തിൻ്റെ ഗുരുവിൻ്റെ പേരാണ് സ്വാമി ബിർജാനന്ദ. ഇദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ പേര് മൂൾശങ്കർ. ഇനി ഇദ്ദേഹം 1875 മുംബൈയിലാണ് ആര്യ സമാജം സ്ഥാപിച്ചത്. ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള ഒരു വർക്കാണ് സത്യാർത്ഥ പ്രകാശൻ, സത്യാർത്ഥ പ്രകാശ് എന്നാണ് എഴുതുന്നത്, സത്യാർത്ഥ പ്രകാശനം എന്ന് നമുക്ക് പറയാം. 1875 അതും പബ്ലിഷ് ചെയ്യുന്നത്. ഇദ്ദേഹത്തിൻ്റെ വേറെ രണ്ട് വർക്ക്സാണ് വേദഭാഷ്യവും വേദഭാഷ്യ ഭൂമികയും. ഇനി ഇദ്ദേഹത്തിൻ്റെ ഫേമസ് ആയിട്ടുള്ള രണ്ട് സ്ലോഗൻസ് ആണ് ഇന്ത്യ ഫോർ ഇന്ത്യൻസും ഗോ ബാക്ക് ടു വേദായി, ഇന്ത്യ ഇന്ത്യക്കാർക്കെന്നും വേദങ്ങളിലേക്ക് മടങ്ങുക എന്നും. അപ്പോൾ അതോടൊപ്പം ഞാൻ പറഞ്ഞു ഗീതയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് വിവേകാനന്ദനാണ്. ഇനി ബൈബിളിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് മാർട്ടിൻ ലൂതർ കിങ് ആണ്. പ്രകൃതിയിലേക്ക് മടങ്ങുക എന്ന് പറഞ്ഞത് റൂസോ ആണ്.
ഇത്രയും കൂടി ഞാൻ നിങ്ങളോട് പറഞ്ഞു. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന് ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നാഷൻ എന്നറിയപ്പെടുന്നു, ഇന്ത്യൻ നാഷൻ്റെ ഗ്രാൻഡ് ഫാദർ എന്നറിയപ്പെടുന്നു. അതോടൊപ്പം നമ്മുടെ സ്വാമി വിവേകാനന്ദനെ അറിയപ്പെടുന്നത് എന്താ, സ്പിരിച്വൽ ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണലിസം. ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നാഷൻ ദയാനന്ദ സരസ്വതിയാണ്, എന്നാൽ സ്പിരിച്വൽ ഫാദർ എന്ന് ചോദിച്ചാൽ, ആത്മീയ പിതാവ് എന്ന് ചോദിച്ചാൽ അത് സ്വാമി വിവേകാനന്ദനാണ്. ഇദ്ദേഹം ഒരു ന്യൂസ് പേപ്പർ പബ്ലിഷ് ചെയ്തു. ഇദ്ദേഹത്തിന് ന്യൂസ് പേപ്പർ പഠിക്കാൻ നമുക്ക് എളുപ്പമാണ്, കാരണം ആര്യ സമാജം ഇദ്ദേഹമാണ് സ്ഥാപിച്ചത്. അപ്പോൾ ആര്യ വെച്ച് തുടങ്ങുന്ന ആര്യപ്രകാശാണ് ഇദ്ദേഹത്തിൻ്റെ ന്യൂസ് പേപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ അത് റിലേറ്റ് ചെയ്ത് പഠിക്കുക. ആര്യ സമാജവും ആര്യപ്രകാശും, ആര്യപ്രകാശ് ഇദ്ദേഹത്തിൻ്റെ പബ്ലിക്കേഷനാണ്. ഓക്കെ, ഇനി ഇദ്ദേഹമാണ് ശുദ്ധി മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഡിസൈപ്പിളായ ഫ്രീഡം ഫൈറ്റർ ആരാന്ന് ചോദിച്ചാൽ അതിനുത്തരം ലാലാ ലജ്പത് റായി ആണ്. ഓക്കെ, പിന്നെ ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാന്ന് ചോദിച്ചാൽ രാജാറാം മോഹൻ റോയ് ആണ്. അത് നമ്മുടെ ഓപ്ഷനിൽ വന്നിട്ടുണ്ട്, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണെന്ന്. ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്താ, അദ്ദേഹം ജനിച്ചത് 1824 ഗുജറാത്തിൽ. കാൽവിൻ ഓഫ് ഹിന്ദുയിസം എന്നും മാർട്ടിൻ ലൂതർ കിങ് ഓഫ് ഹിന്ദുയിസം എന്നും അറിയപ്പെടുന്നു. ഗുരുവിൻ്റെ പേര് വ്രജാനന്ദ എന്നാണ്, കുട്ടിക്കാലത്തെ പേര് മൂൽശങ്കർ എന്നാണ്. 1875 ആര്യ സമാജം സ്ഥാപിച്ചു മുംബൈയിൽ. അദ്ദേഹത്തിൻ്റെ ഫേമസ് വർക്കാണ് സത്യാർത്ഥ പ്രകാശനം, അത് 1875 പബ്ലിഷ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വേറെ രണ്ട് വർക്കുകളാണ് വേദഭാഷ്യവും വേദഭാഷ്യ ഭൂമികയും. അദ്ദേഹത്തിൻ്റെ സ്ലോഗൺ ഇന്ത്യ ഫോർ ഇന്ത്യൻസ് ആൻഡ് ഗോ ബാക്ക് ടു വേദ. ഗ്രാൻഡ് ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണൽ എന്നറിയപ്പെടുന്നു സ്വാമി ദയാനന്ദ സരസ്വതി, എന്നാൽ സ്പിരിച്വൽ ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണലിസം എന്നറിയപ്പെടുന്നത് സ്വാമി വിവേകാനന്ദയാണ്. ആര്യപ്രകാശ് എന്ന് പറയുന്ന ഒരു ന്യൂസ് പേപ്പർ അദ്ദേഹം പബ്ലിഷ് ചെയ്തു. ശുദ്ധി മൂവ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത് ദയാനന്ദ സരസ്വതിയാണ്. അദ്ദേഹത്തിൻ്റെ ഡിസൈപ്പിളായ ഫ്രീഡം ഫൈറ്റർ ആരാന്ന് ചോദിച്ചാൽ അത് ലാലാ ലജ്പത് റായി ആണ്. ഓക്കെ, നമുക്കിനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദി ലിസ്റ്റ് ഓഫ് ക്ലാസിക്കൽ ലാംഗ്വേജ് ഇൻ ഇന്ത്യ. വിച്ച് ഓഫ് ദി ഫോളോയിങ് ഈസ് നോട്ട് ഇൻക്ലൂഡഡ് ഇൻ ദി ലിസ്റ്റ് ഓഫ് ക്ലാസിക്കൽ ലാംഗ്വേജസ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ക്ലാസിക്കൽ ലാംഗ്വേജസിൽ പെടാത്തത് താഴെ പറയുന്നതിൽ ഏതാണ് എന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഹിന്ദി, ഓപ്ഷൻ ബി മലയാളം, ഓപ്ഷൻ സി ഒഡിയ, ഓപ്ഷൻ ഡി തെലുങ്കു. അപ്പോൾ ഇതിൽ ക്ലാസിക്കൽ ലാംഗ്വേജിൽ പെടാത്തത് ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ഹിന്ദിയാണ് ഇതിൻ്റെ ആൻസർ. ഹിന്ദി ക്ലാസിക്കൽ ലാംഗ്വേജ് അല്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലാസിക്കൽ ലാംഗ്വേജസ്, ശ്രേഷ്ഠ ഭാഷകൾ, ഓക്കെ, അത് ഏതാണ്, ഏതൊക്കെയാണെന്ന് നോക്കണം. ക്ലാസിക്കൽ ലാംഗ്വേജസ് എന്ന് പറയുന്നത്, ഫസ്റ്റ് ആദ്യം ആയിട്ട് ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ചത് തമിഴാണ്. തമിഴ്, ഓക്കെ, തമിഴ് 2004 ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ചത്. തമിഴ്, സാൻസ്ക്രിത്, തെലുങ്കു, കന്നഡ, മലയാളം, ഒഡിയ, ഇതിത്രയുമാണ് 6 ക്ലാസിക്കൽ ലാംഗ്വേജസ് ആണ് ഉള്ളത്. ഓക്കെ, അതും കൂടി ഓർത്ത് വയ്ക്കുക, 6 ക്ലാസിക്കൽ ലാംഗ്വേജസ് ആണ് ഉള്ളത്. ഏതൊക്കെയാണ്? തമിഴ്, സാൻസ്ക്രിത്, തെലുങ്കു, കന്നഡ, മലയാളം, ഒഡിയ. ഓക്കെ, അതിന് തമിഴിനെയാണ് ആദ്യം ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ചത്. തമിഴിനെ ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ച വർഷം 2004. സാൻസ്ക്രിത് ആണെങ്കിൽ 2005. തെലുങ്കു 2008. തെലുങ്കും കന്നഡയും ഒരുമിച്ചാണ്, 2008. ഓക്കെ, മലയാളം ഒരുപാട് PSC ക്വസ്റ്റ്യൻസിൽ ചോദിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് അത് കാണാതെ പഠിച്ചു വയ്ക്കണം. മലയാളം ക്ലാസിക്കൽ ലാംഗ്വേജായി പ്രഖ്യാപിച്ചത് 2013 May 23 മലയാളം ക്ലാസിക്കൽ ലാംഗ്വേജ് ആയത് 2013 May 23. ദെൻ ഒഡിയ, ഒഡിയ ക്ലാസിക്കൽ ലാംഗ്വേജ് ആയത് 2014. ഒഡിയ ക്ലാസിക്കൽ ലാംഗ്വേജ് ആയത് 2014. മലയാളം 2013 May 23. ഓക്കെ, അപ്പോൾ ക്ലാസിക്കൽ ലാംഗ്വേജസ് ഏതാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? തമിഴ്, സാൻസ്ക്രിത്, തെലുങ്കു, കന്നഡ, മലയാളം, ഒഡിയ. തമിഴ്, സാൻസ്ക്രിത്, തെലുങ്കു, കന്നഡ, മലയാളം, ഒഡിയ. തമിഴ് ക്ലാസിക്കൽ ലാംഗ്വേജ് ആയത് 2004. സാൻസ്ക്രിത് തൊട്ടടുത്ത വർഷം 2005. തെലുങ്കുവും കന്നഡയും ഒരേ വർഷം 2008. മലയാളം 2013 May 23. ഒഡിയ 2014. ഏറ്റവും അവസാനം ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാണെന്ന് ചോദിക്കും, ഒഡിയ. മലയാളം ശ്രേഷ്ഠ ഭാഷയായത് എന്നാണെന്ന് ചോദിക്കും, അതിനുത്തരം 2013 May 23. ആദ്യ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏതാന്ന് ചോദിച്ചാൽ അത് തമിഴാണ്. തമിഴിന് 2004 ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത്. ഇനി ഞാനിത് നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കോഡ് പറയാം. മാക്സിമം നിങ്ങൾ ഓർത്തിരിക്കാൻ ശ്രമിക്കുക, കാരണം നമ്മൾ എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ കുറേ കോഡ് പഠിച്ചു വയ്ക്കുവാണെങ്കിൽ ഏതിൻ്റെ കോഡാണെന്ന് മറന്നു. അത് അതുവരെ മറക്കില്ല, എക്സാം ഹാളിൽ ചെല്ലുമ്പോഴേ മറക്കുള്ളൂ, നമ്മുടെ ആ എക്സാം തുടങ്ങുമ്പോഴേ മറക്കത്തുള്ളൂ.
ഓക്കെ, അങ്ങനെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എല്ലാവർക്കും അനുഭവം ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്, കുറേ കോഡുകൾ അറിയാം. ഏത് ഏതിൻ്റെയാണ്, ഇനി നമ്മൾ പറയുന്ന കോഡിൽ തന്നെ ഒരു പേര് വ്യത്യാസം വന്നാൽ തന്നെ എല്ലാം പോയി. അതുകൊണ്ട് മാക്സിമം കോഡ് പഠിച്ചാലേ ഓർത്തിരിക്കും എന്നുള്ളവർ മാത്രം കോഡ് ഓർത്ത് വെച്ച് കോഡ് പഠിക്കുക, അല്ലാത്തവർ അല്ലാണ്ട് തന്നെ പഠിച്ചു പോവുക. ഓക്കെ, നിങ്ങൾ ഒരുപാട് തവണ ഒരു കാര്യം വായിക്കുകയോ അല്ലെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് തന്നെ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ ഓർമ്മ വരും. ഓക്കെ, എന്നാലും കോഡ് പഠിച്ചാലേ ഓർത്തിരിക്കൂ എന്നുള്ളവർക്ക് വേണ്ടിയിട്ട് മാത്രം പറയുന്നതാണ്. കോഡ് പറയാം. ടാൻസനും തിലകനും മലയിലേക്ക് ഓടി, അതാണ് കോഡ്. ഓക്കെ, അപ്പോൾ കോഡ് ഇങ്ങനെയാണ്. എന്താ, ടാൻസനും തിലകനും മലയിലേക്ക് ഓടി. അതിൽ ടാൻസൻ ടി എ, ടാൻസൻ്റെ സ്റ്റാർട്ടിങ് ടി എ ആണ്. അപ്പോൾ ആദ്യത്തെ ടി എ തമ്മിലാണെന്ന് ഓർത്ത് വയ്ക്കുക. ടി എ ടാൻസൻ ടി എ, എന്നിട്ട് എസ് വരുന്നത് സാൻസ്ക്രിതാണ്. തിലകൻ, അതിൽ ടിയും കെയും സ്പെസിഫൈ ചെയ്യുക. തിലകൻ്റെ ടി തെലുങ്കാണ്, കെ കന്നഡ, മലയാളം മല. ഓക്കെ, ഓടി ഒഡീഷ, ഒഡിയ. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ ഒരു കോഡ് ഓർത്ത് വയ്ക്കുക. ഫസ്റ്റ് ശ്രേഷ്ഠ ഭാഷാ പദവി അല്ലെങ്കിൽ ഫസ്റ്റ് ക്ലാസിക്കൽ ലാംഗ്വേജ് തമിഴാണ്, തമിഴ് ഇൻ 2004. രണ്ടാമത് സാൻസ്ക്രിത് ആണ്, സാൻസ്ക്രിത് ഇൻ 2005. തെലുങ്കു 2008. കന്നഡ 2008. മലയാളം 2013 May 23. ഓക്കെ, 2013 ആദ്യത്തെ രണ്ടും അവസാനത്തെ മൂന്നും കൂടെ ചേർത്തിട്ടാൽ മെയ്യിൽ 23 എന്നുള്ള ഡേറ്റ് കിട്ടും. അപ്പോൾ 2013 May 23 മലയാളം ക്ലാസിക്കൽ ലാംഗ്വേജ് ആയത്. ഒഡിയ 2014. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ക്ലാസിക്കൽ ലാംഗ്വേജുമായിട്ട്. ക്ലാസിക്കൽ ലാംഗ്വേജസ് ഏതൊക്കെയാണ്, 6 ക്ലാസിക്കൽ ലാംഗ്വേജസ് ആണുള്ളത്, അത് ഏതൊക്കെയാണെന്ന് ഓർത്ത് വയ്ക്കുക. ഇനി നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത് ഹിന്ദിയാണ്, ദേവനാഗരി ലിപിയിലാണ്. ഹിന്ദി ഏത് ലിപിയിലുള്ളതാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഹിന്ദി ദേവനാഗരി ലിപിയിലുള്ള ഭാഷയാണ്. ഹിന്ദി ദേവനാഗരി ലിപിയിലുള്ള ഭാഷയാണ്. നമ്മുടെ ഒഫീഷ്യൽ ലാംഗ്വേജായ ഹിന്ദി ദേവനാഗരി ലിപിയിലുള്ള ഭാഷയാണ്. ഓക്കെ, ഇനി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് പാർട്ടിലാണ് ലാംഗ്വേജസിനെ പറ്റി പറഞ്ഞിരിക്കുന്നതെന്ന് അറിയണം. പാർട്ട് 17 ലാംഗ്വേജസിനെ പറ്റി, ഒഫീഷ്യൽ ലാംഗ്വേജസിനെ പറ്റി പറയുന്നത് പാർട്ട് 17. ആർട്ടിക്കിൾ 343-351, ആർട്ടിക്കിൾ 343-351 പാർട്ട് 17 ഒഫീഷ്യൽ ലാംഗ്വേജസിനെ പറ്റി പറയുന്നു. ഇനി എത്രാമത്തെ ഷെഡ്യൂളിലാണ് ഒഫീഷ്യൽ ലാംഗ്വേജസിനെ പറ്റി പറയുന്നതെന്ന് ചോദിച്ചാൽ അത് 8. 8 ഷെഡ്യൂളിൽ എത്ര ലാംഗ്വേജസിനെ പറ്റി പറയുന്നു എന്ന് ചോദിച്ചാൽ 22 ലാംഗ്വേജസിനെ പറ്റി പറയുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ശ്രേഷ്ഠ ഭാഷകൾ ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. 6 ശ്രേഷ്ഠ ഭാഷകളാണുള്ളത്. ഫസ്റ്റ് വൺ തമിഴ്, തമിഴ് 2004. രണ്ടാമത് സാൻസ്ക്രിത് 2005. അടുത്ത് തെലുങ്കും കന്നഡയും 2008 പറഞ്ഞു. മലയാളം 2013 May 23. ഏറ്റവും അവസാനം ഒഡിയ, ഒഡിയ ഏത് വർഷമാണ്, 2014. ഓക്കെ, ഇനി പറഞ്ഞതെന്ന് വെച്ചാൽ ഏത് പാർട്ടിലാണ്, ഏത് ഭാഗത്താണ്, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഏത് പാർട്ടിലാണ് നമ്മുടെ ഭാഷകളെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ പാർട്ട് 17. ഏത് ആർട്ടിക്കിളിലാണ് അത് മെൻഷൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 343-351. ഓക്കെ, പാർട്ട് 17, ആർട്ടിക്കിൾ 343-351. അതുപോലെ എത്രാമത്തെ ഷെഡ്യൂളിലാണ്, ഇത് മൂന്നും ചോദിച്ചിട്ടുള്ളതാണ്. എത്രാമത്തെ ഷെഡ്യൂളിലാണെന്ന് വെച്ചാൽ ഷെഡ്യൂൾ 8 പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനകത്ത് എത്ര ഭാഷകളെ പറ്റി പറഞ്ഞിരിക്കുന്നു എന്നും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. 22 ഭാഷകളെ പറ്റിയാണ് 8 ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരിക്കൽ കൂടെ പറയുകയാണ്, പാർട്ട് എത്രാമത്തെ പാർട്ടിലാണ് ലാംഗ്വേജിനെ പറ്റി പറയുന്നതെന്ന് വെച്ചാൽ 17. ഏത് ആർട്ടിക്കിളാണെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ 343-351. ഷെഡ്യൂൾ എത്രയാണെന്ന് വെച്ചാൽ 8 അതിനകത്ത് 22 ലാംഗ്വേജസിനെ പറ്റിയാണ് പറയുന്നത്. ഓക്കെ, ഇനി 2003 92 അമെൻമെൻറ്റ് പ്രകാരം കൂട്ടിച്ചേർത്ത ഭാഷകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബോഡോ, ഡോഗിരി, മൈഥിലി, സന്താലി. ഓക്കെ, ബോഡോ, ഡോഗിരി, മൈഥിലി, സന്താലി, ഈ 4 ഭാഷകളെയാണ് 2003 92 അമെൻമെൻറ്റ് പ്രകാരം കൂട്ടിച്ചേർത്തത്. ഇതും കൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. 2003 92 അമെൻമെൻറ്റ് പ്രകാരം കൂട്ടിച്ചേർത്ത ഭാഷകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ബോഡോ, ഡോഗിരി, മൈഥിലി, സന്താലി. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വയ്ക്കുക. ആദ്യം പറഞ്ഞത് ശ്രേഷ്ഠ ഭാഷകൾ എത്ര എണ്ണം, 6. അതിൽ ആദ്യം തമിഴ്, അവസാനം ഒഡിയ. നമ്മൾ ഓർഡർ പറയുകയാണെങ്കിൽ തമിഴ്, സാൻസ്ക്രിത്, തെലുങ്കു, കന്നഡ, മലയാളം, ഒഡിയ. തമിഴായത് 2004, സാൻസ്ക്രിത് 2005.
തെലുങ്കും കന്നഡയും 2008, മലയാളം 2013 മെയ് 23, ഏറ്റവും അവസാനം ഒഡിയ 2014. എന്നിട്ട് പറഞ്ഞു ഒഫീഷ്യൽ ലാംഗ്വേജായ ഹിന്ദി ദേവനാഗരി ലിപിയിലുള്ളതാണ്. പിന്നെ ഭാഷ ഒഫീഷ്യൽ ലാംഗ്വേജിനെ പറ്റി പറയുന്ന പാർട്ട് 17. ആർട്ടിക്കിൾ ഏതാണെന്ന് ചോദിച്ചാൽ 343 to 351 ആണ്. പിന്നെ ഷെഡ്യൂൾ 8th ഷെഡ്യൂളിലാണ്. എത്ര ലാംഗ്വേജസിനെ പറ്റി പറയുന്നു എന്ന് വെച്ചാൽ 22 ലാംഗ്വേജസിനെ പറ്റി പറയുന്നു. അപ്പോൾ 17, പാർട്ട് 17, ആർട്ടിക്കിൾ 343 to 351, ഷെഡ്യൂൾ 8, എത്ര ലാംഗ്വേജസിനെ പറ്റിയാണ് ഭരണഘടന പറയുന്നതെന്ന് വെച്ചാൽ 22 ലാംഗ്വേജസിനെ പറ്റി പറയുന്നു. അപ്പോൾ 2003 92nd അമെൻമെൻറ്റ് പ്രകാരം കൂട്ടിച്ചേർത്ത ഭാഷകൾ ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഏതാണ്, ബോഡോ, ഡോഗിരി, മൈഥിലി, സന്താലി. ബോഡോ, ഡോഗിരി, മൈഥിലി, സന്താലി. ഓക്കെ, അപ്പോൾ ഇത്രയും, അതായത് നമ്മുടെ സെക്കൻഡ് ക്വസ്റ്റ്യനായ ക്ലാസിക്കൽ ലാംഗ്വേജസിനെ പറ്റിയും അതിനെപ്പറ്റി പറഞ്ഞ ഡിസ്ക്രിപ്ഷൻസും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. മാക്സിമം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഇത്രയും പറഞ്ഞ ക്വസ്റ്റ്യൻസൊക്കെ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ ഇതുമായിട്ട് പറഞ്ഞ എല്ലാ റിലേറ്റഡ് ഡിസ്ക്രിപ്ഷനും PSC ചോദിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് മാക്സിമം റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, പഠിക്കുക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഓക്കെ, അപ്പോൾ അടുത്ത നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദി ഡേ ഓൺ വിച്ച് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് കെയിം ഇൻ ടു ഫോഴ്സ്. ദി ഡേ ഓൺ വിച്ച് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് കെയിം ഇൻ ടു ഫോഴ്സ്, ഏത് ദിവസമാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ 12th October 2005, ഓപ്ഷൻ ബി 15th October 2005, ഓപ്ഷൻ സി 10th January 2005, ആൻഡ് ഓപ്ഷൻ ഡി 26th January 2005. ഓക്കെ, അപ്പോൾ ഇതിൽ ഏത് ദിവസമാണ് വിവരാവകാശ നിയമം നിലവിൽ വന്നത് എന്നാണ് നമ്മുടെ ക്വസ്റ്റ്യൻ. ആൻസർ ഓപ്ഷൻ എ ആണ്, 12th October 2005. 12th October 2005 റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് നിലവിൽ വന്നത്. അപ്പോൾ നമ്മളിവിടെ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്റ്റിനെ പറ്റി ആണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് ആദ്യമായി പാസ്സാക്കിയ രാജ്യം ഏതാണെന്ന് ചോദിക്കും. റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് ആദ്യമായി പാസ്സാക്കിയ രാജ്യം സ്വീഡൻ ആണ്. അപ്പോൾ ഫസ്റ്റ് കൺട്രി ടു പാസ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് RTI ആരാണ്? സ്വീഡൻ. സ്വീഡനാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് പാസ്സാക്കിയ ആദ്യ രാജ്യം. ഇനി ഇന്ത്യൻ പാർലമെൻറ്റ് RTI ആക്ട് പാസ്സാക്കിയ ദിവസവും വർഷവും ചോദിക്കും. അതും ഇമ്പോർട്ടൻ്റ് ആണ്. അതെന്ന് പറയുന്നത് 15 June 2005 ആണ്. 15 June 2005 ഇന്ത്യൻ പാർലമെൻറ്റ് RTI ആക്ട് പാസ്സാക്കുന്നത്. ഇനി ഇത് നിലവിൽ വന്ന ദിവസമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ 12th October 2005 എന്ന് പറയുന്നത്. അപ്പോൾ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് പാസ്സാക്കിയ ആദ്യ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ സ്വീഡൻ. ഇന്ത്യൻ പാർലമെൻറ്റ് എന്നാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് പാസ്സാക്കിയതെന്ന് ചോദിച്ചാൽ 15 June 2005. ഇതെന്നാണ് നിലവിൽ വന്നതെന്ന് ചോദിച്ചാൽ 12th October 2005. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. സ്വീഡനാണ് ആദ്യത്തെ രാജ്യം. പാർലമെൻറ്റ് പാസ്സാക്കിയത് 15 June 2005. ഇത് നിലവിൽ വരുന്നത് 12 October 2005. ഓക്കെ, ഇനി നമ്മൾ അടുത്തയിലോട്ട് പോവാണ്. ഇതിന് കാരണമായ, അതായത് RTI നിലവിൽ വരാൻ, RTI ഫോം ചെയ്യാൻ കാരണമായ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമാണ് എന്താ, മസ്തൂർ കിസാൻ ശക്തി സംഘതൻ. മസ്തൂർ കിസാൻ ശക്തി സംഘതനാണ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് ഉണ്ടാകാൻ കാരണമായ സംഘടന. റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് ഫോം ചെയ്യാൻ കാരണമായ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം മസ്തൂർ കിസാൻ ശക്തി സംഘടനാണ്. ഇനി ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം അരുണ റോയ് ആണ്. ഇതിൻ്റെ ഫൗണ്ടർ ആരാണെന്ന് ചോദിക്കും, അതിൻ്റെ ആൻസർ അരുണ റോയ് ആണ്. അരുണ റോയ് മാത്രമല്ല, അരുണ റോയ് എലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ. ശങ്കർ സിംഗും നിഖിൽ ദേയും അരുണ റോയും കൂടി ചേർന്നിട്ടാണ് ഇത് രൂപീകരിച്ചത്. ഓക്കെ, ഈ മസ്തൂർ കിസാൻ ശക്തി സംഘതൻ രൂപീകരിച്ചതിൻ്റെ ഫൗണ്ടർ എന്ന് ചോദിക്കുകയാണെങ്കിൽ മിക്കവാറും ഓപ്ഷനിൽ അരുണ റോയുടെ അരുണ റോയ് ആയിരിക്കും ഉണ്ടാവുന്നത്. ഇത് അരുണ റോയോടൊപ്പം തന്നെ ശങ്കർ സിംഗും നിഖിൽ ദേയും കൂടി ചേർന്നിട്ടാണ് ഈ മസ്തൂർ കിസാൻ ശക്തി സംഘതൻ രൂപീകരിച്ചത്. ഇത് രാജസ്ഥാനിലാണ്. ഓക്കെ, രാജസ്ഥാനിലാണ് ഈ മസ്തൂർ കിസാൻ ശക്തി സംഘതൻ രൂപീകരിച്ചത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത് പറയാം. സ്വീഡനാണ് ആദ്യത്തെ രാജ്യം. RTI പാസ്സാക്കിയ ആദ്യ രാജ്യം സ്വീഡനാണ്. പാർലമെൻറ്റ് പാസ്സാക്കിയത് 15 June 2005. ഇത് നിലവിൽ വന്നത് 12 October 2005. RTI ഫോം ചെയ്യാൻ കാരണമായ സംഘടന ഏതാണെന്ന് ചോദിച്ചാൽ മസ്തൂർ കിസാൻ ശക്തി സംഘടനാണ്. ഇതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് അരുണ റോയ് എലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ.
അതോടൊപ്പം തന്നെ ഇത് രാജസ്ഥാനിലാണ് ഈ മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ എന്നും പഠിച്ചു. ഇനി RTI പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം, ആദ്യ സ്റ്റേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ തമിഴ്നാടുമാണ്. അതായത് RTI ആക്ട് നിലവിൽ വരുന്നതിന് മുൻപ് ആണ് തമിഴ്നാട് ഇത് ഈ നിയമം പാസ്സാക്കുന്നത്. ഓക്കെ, തമിഴ്നാട് ഈ നിയമം പാസ്സാക്കുന്ന വർഷം എന്ന് പറയുന്നത് 1997. ഓക്കെ, അതായത് 2005 ഈ ആക്ട് നിലവിൽ വരുന്നത്. പക്ഷേ 1997 തമിഴ്നാടാണ് ഈ ഒരു ആക്ട് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിക്കും. RTI ആക്ട് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം തമിഴ്നാടാണ്. ഓക്കെ, ഇനി RTI ആക്ട് എന്ന് വെച്ചാൽ RTI ഏത് സംസ്ഥാനത്ത് ബാധകമല്ല എന്ന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. RTI ബാധകമല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം എന്ന് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. അതിനുത്തരം എന്താ? ജമ്മു കാശ്മീരാണ്. RTI ബാധകമല്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ അതിനുത്തരം ജമ്മു ആൻഡ് കാശ്മീരാണ്. അപ്പോൾ ഇപ്പോൾ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. RTI ആക്ട് ആദ്യം പാസ്സാക്കിയ സംസ്ഥാനം അത് തമിഴ്നാടാണ്. തമിഴ്നാട് ഇത് പാസ്സാക്കുന്ന 1997 ഇത് നിലവിൽ വരുന്നതിന് മുൻപ്. ഓക്കെ, RTI ആക്ട് ബാധകമല്ലാത്ത സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് ജമ്മു ആൻഡ് കാശ്മീർ ആണ്. ഇനി ഈ RTIയുടെ ഹെഡ്ക്വാർട്ടർ എവിടെയാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം അഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹി. അഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹിയാണ് നമ്മുടെ ഈ RTIയുടെ ഹെഡ്ക്വാർട്ടർ. RTIയുടെ ഹെഡ്ക്വാർട്ടർ എന്ന് പറയുന്നത് അഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹിയാണ്. ഓക്കെ, ഇനി ഇതിനകത്ത് എത്ര മെമ്പേഴ്സ് ഉണ്ട് എന്ന് ചോദിച്ചാൽ 11 മെമ്പേഴ്സാണുള്ളത്. 11 മെമ്പേഴ്സ് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും അതോടൊപ്പം തന്നെ 10 പേരിൽ കൂടാൻ പാടില്ല. 10 ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സും 10 പേരിൽ കൂടാൻ പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും അദ്ദേഹത്തെ സഹായിക്കാനായിട്ട് 10 കൂടാതെ ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സും വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനകത്തുള്ള മെമ്പേഴ്സ് എത്രയാണെന്ന് ചോദിച്ചാൽ 11. അപ്പോൾ ഇത്രയും എന്താ പറഞ്ഞേ, ഏത് സംസ്ഥാനത്തിനാണ് ഇത് ആപ്ലിക്കബിൾ അല്ല എന്ന് ചോദിച്ചാൽ അത് ജമ്മു കാശ്മീറാണ്. ഇനി ആദ്യ സംസ്ഥാനം തമിഴ്നാടാണ്. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടർ എവിടെയാണെന്ന് ചോദിച്ചാൽ അഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹിയാണ്. പിന്നെ പറഞ്ഞ മെമ്പേഴ്സ് എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ 11 മെമ്പേഴ്സാണ്. 11 എന്ന് പറഞ്ഞാൽ 10+1 എന്ന് എഴുതി പഠിക്കണം. 1 ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും പ്ലസ് നോട്ട് മോർ ദാൻ 10 ഇൻഫോർമേഷൻ കമ്മീഷണേഴ്സ് ഓർ ഇൻഫോർമേഷൻ ഓഫീസേഴ്സ്. ഓക്കെ, 10 കൂടാത്ത ഇൻഫോർമേഷൻ ഓഫീസേഴ്സും വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ഇവരെ അപ്പോയിൻ്റ് ചെയ്തത് പ്രസിഡൻ്റാണ്. പ്രസിഡൻ്റ് അപ്പോയിൻ്റ് ചെയ്യുന്നു. പ്രസിഡൻറ്റിന് ഇത് അപ്പോയിൻ്റ് ചെയ്യുന്നത് ഓൺ ദി റെക്കമെൻഡേഷൻ ഓഫ് എ കമ്മിറ്റി. ഒരു കമ്മിറ്റിയുടെ റെക്കമെൻഡേഷനിലൂടെയാണ് ഈ മെമ്പേഴ്സിനെ അപ്പോയിൻ്റ് ചെയ്യുന്നത്. അപ്പോയിൻ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റ് തന്നെയാണ്. പക്ഷേ ആ കമ്മിറ്റിയിൽ പ്രസിഡൻ്റ് ഇല്ല. പ്രസിഡൻറ്റിനെ ഇതിന് അവരെ അപ്പോയിൻ്റ് ചെയ്യാൻ വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് കമ്മിറ്റിയിൽ ആരൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ 3 പേരാണുള്ളത്. 1 പ്രൈം മിനിസ്റ്റർ, മറ്റൊന്ന് ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഇൻ ലോക്സഭ, ഒപ്പോസിഷൻ ലീഡർ, മറ്റൊന്ന് യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ നോമിനേറ്റഡ് ബൈ ദി പ്രൈം മിനിസ്റ്റർ. പ്രൈം മിനിസ്റ്റർ നോമിനേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ. ഇവർ 3 പേരും ചേർന്നുള്ള ഒരു കമ്മിറ്റിയാണ് ഒരാളെ ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ഓക്കെ, എന്നിട്ട് പ്രസിഡൻ്റാണ് എന്ത് ചെയ്യുന്നത്, അപ്പോയിൻ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആരെ അപ്പോയിൻ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനുത്തരം പ്രസിഡൻ്റാണ്. പക്ഷേ പ്രസിഡൻറ്റിനെ ഇതിന് റെക്കമെൻഡ് ചെയ്യുന്നത് ആരാണെന്ന് വെച്ചാൽ ഈ കമ്മിറ്റി കൺസിസ്റ്റിംഗ് ഓഫ് പ്രൈം മിനിസ്റ്റർ, ലീഡർ ഓഫ് ഒപ്പോസിഷൻ ലീഡർ ഇൻ ലോക്സഭ ആൻഡ് എ യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ നോമിനേറ്റഡ് ബൈ ദി പ്രൈം മിനിസ്റ്റർ. പ്രൈം മിനിസ്റ്റർ നോമിനേറ്റ് ചെയ്യുന്ന ഒരു യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ, ഒപ്പോസിഷൻ ലീഡർ ഓഫ് ലോക്സഭ, പ്രൈം മിനിസ്റ്റർ, ഇവർ 3 പേരും കൂടി ആ ഒരു കമ്മിറ്റി റെക്കമെൻഡ് ചെയ്യുന്ന ആൾക്കാരെയാണ് പ്രസിഡൻ്റ് എന്ത് ചെയ്യുന്നത്, അപ്പോയിൻ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ വിവരാവകാശ നിയമത്തെപ്പറ്റി നമ്മൾ പറഞ്ഞത് എന്തൊക്കെയാണ്? സ്വീഡനാണ് ആദ്യത്തെ രാജ്യം ഇത് പാസ് ചെയ്തത്. റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് പാർലമെൻറ്റ് പാസ് ചെയ്യുന്ന എന്നാണെന്ന് ചോദിച്ചാൽ 15 ജൂൺ 2005 നിലവിൽ വരുന്നത്. 12 ഒക്ടോബർ 2005 ഇത് രൂപീകരിക്കാൻ കാരണമായ സംഘടന എന്ന് പറയുന്നത് കിസാൻ മസ്ദൂർ ശക്തി സംഘടനയാണ്. ഇതിൻ്റെ ഫൗണ്ടർ അരുണ റോയ് എലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ. ആദ്യം ഇത് പാസ്സാക്കിയ സംസ്ഥാനം തമിഴ്നാടാണ്. 1997 ഇനി ജമ്മു ആൻഡ് കാശ്മീരിന് ഇത് ബാധകമല്ല. എന്നിട്ട് ഇനി പറഞ്ഞത് ഇതിൻ്റെ ഹെഡ്ക്വാർട്ടർ എവിടെയാണെന്ന് വെച്ചാൽ അഗസ്റ്റ് ക്രാന്തി ഭവൻ ന്യൂഡൽഹിയാണ് ഇതിൻ്റെ ഹെഡ്ക്വാർട്ടർ. ഇതിനകത്ത് എത്ര മെമ്പേഴ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ 11 മെമ്പേഴ്സ് ഉണ്ട്. അതിൽ 10 പേര് ഇൻഫോർമേഷൻ ഓഫീസേഴ്സും ഒരാൾ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസറും ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും ആയിരിക്കും.
ഇനി അപ്പോയിൻ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. പക്ഷേ പ്രസിഡൻറ്റിനെ ഇത് അപ്പോയിൻ്റ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയിൽ ആരൊക്കെയാണ് ഉള്ളതെന്ന് ചോദിച്ചാൽ പ്രൈം മിനിസ്റ്റർ, ഒപ്പോസിഷൻ ലീഡർ ഓഫ് ലോക്സഭ ആൻഡ് എ യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ നോമിനേറ്റഡ് ബൈ ദി പ്രൈം മിനിസ്റ്റർ. ഓക്കെ, ഇനി നമ്മൾ പഠിക്കാനുള്ളത് സെൻട്രലിലെ ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ ആരാണ് എന്നാണ്. ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് വജാഫത്ത് ഹബീബുള്ളയാണ്. ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്, ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് വജാഫത്ത് ഹബീബുള്ളയാണ്. ഇപ്പോഴത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ ആരാന്ന് ചോദിച്ചാൽ ആർ കെ മാഥൂറാണ്. ഇപ്പോഴത്തേത് ആർ കെ മാഥൂർ. ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ വജാഫത്ത് ഹബീബുള്ളയുമാണ്. ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ വജാഫത്ത് ഹബീബുള്ള, ഇപ്പോഴത്തേത് ആർ കെ മാഥൂർ. ഇനി ഫസ്റ്റ് വിമൻ ബിക്കം ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ, ആദ്യം ആയി ചീഫ് ഇൻഫോർമേഷൻ ഓഫീസറായ വിമൻ ആരാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം ദീപക് സന്ധു ആണ്. ദീപക് സന്ധു ആണ് ആദ്യമായി വിവരാവകാശ, അതായത് ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായ വനിത. ഓക്കെ, ആദ്യമായി ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറായ വനിത ആരാണെന്ന് ചോദിച്ചാൽ ദീപക് സന്ധു ആണ്. ഇനി ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാകുന്നത് വരെയാണ്. ഓക്കെ, നമ്മുടെ മെമ്പേഴ്സിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാകുന്നത് വരെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. മെമ്പേഴ്സ് 11 മെമ്പേഴ്സാണുള്ളത്. അപ്പോയിൻ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ്. പക്ഷേ അതിന് റെക്കമെൻഡ് ചെയ്യുന്ന കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലുള്ളത് പ്രൈം മിനിസ്റ്റർ, ഒപ്പോസിഷൻ ലീഡർ ഓഫ് ലോക്സഭ ആൻഡ് യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ റെക്കമെൻഡഡ് ബൈ, സോറി, നോമിനേറ്റഡ് ബൈ ദി പ്രൈം മിനിസ്റ്റർ. ഓക്കെ, ഇനി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാകുന്നത് വരെയാണ് അവരുടെ കാലാവധി. ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ കമ്മീഷണർ എന്ന് പറയുന്നത് വജാഫത്ത് ഹബീബുള്ളയാണ്. ഇപ്പോഴത്തേത് ആർ കെ മാഥൂർ. ആദ്യത്തെ വനിതയായ ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് ദീപക് സന്ധു ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതെന്ന് വെച്ചാൽ, ആദ്യം പറഞ്ഞത് ഫസ്റ്റ് കൺട്രി ടു പാസ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് എന്ന് പറയുന്ന സ്വീഡനാണ്. പാർലമെൻറ്റ് പാസ്സാക്കിയത് 15 ജൂൺ 2005 നിലവിൽ വരുന്നത് 12 ഒക്ടോബർ 2005. ഇതിന് കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഗതൻ, ഫൗണ്ടഡ് ബൈ അരുണ റോയ് അലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ, ആൻഡ് ഇറ്റ് ഈസ് ഫൗണ്ടഡ് ഇൻ രാജസ്ഥാൻ. ഫസ്റ്റ് സ്റ്റേറ്റ് വിൽ പാസ് റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് ഈസ് തമിഴ്നാട് ഇൻ 1997. ബിഫോർ ദി എനാക്ട്മെൻറ്റ് ബൈ പാർലമെൻറ്റ് it will be applicable to all state except Jammu and Kashmir, and headquarters of RTI is August Kranti Bhavan, New Delhi. It consisting of 11 members, one chief information commissioner plus members not more than 10 information commissioners, and appointed by prime minister by the recommendation of a committee consisting of prime minister, leader of opposition in Lok Sabha and a union cabinet minister to be nominated by the prime minister. Terms of chief information commissioners was of ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത് ഒന്നുകൂടി ഒന്ന് റിവൈൻഡ് ചെയ്യുവാണ്. ആദ്യത്തെ രാജ്യം എന്ന് പറയുന്നത് സ്വീഡനാണ്. RTI പാർലമെൻറ്റ് പാസ്സാക്കിയത് 15 ജൂൺ 2005 നിലവിൽ വരുന്നത് 12 ഒക്ടോബർ 2005. കാരണമായ സംഘടന മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. രാജസ്ഥാനിലാണ് ഈ സംഘടനയുള്ളത്. ഇതിൻ്റെ ഫൗണ്ടർ എന്ന് പറയുന്നത് അരുണ റോയ് ആണ്, അലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ. 1997 തമിഴ്നാടാണ് ഇത് പാസ്സാക്കിയ ആദ്യ സംസ്ഥാനം. ജമ്മു ആൻഡ് കാശ്മീരിന് ഇത് ആപ്ലിക്കബിൾ അല്ല. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടർ എന്ന് പറയുന്നത് അഗസ്റ്റ് ക്രാന്തി ഭവൻ, ന്യൂഡൽഹി ആണ്. മെമ്പേഴ്സ് എത്ര പേരെന്ന് വെച്ചാൽ 11 പേര്, ഒരു ചീഫ് ഇൻഫോർമേഷൻ കമ്മീഷണറും, അതോടൊപ്പം തന്നെ മെമ്പേഴ്സ് നോട്ട് മോർ ദാൻ 10 അതർ മെമ്പേഴ്സ് നോട്ട് മോർ ദാൻ 10. ഓക്കെ, അപ്പോയിൻ്റ് ചെയ്യുന്ന പ്രസിഡൻ്റാണ് ബൈ ദി റെക്കമെൻഡേഷൻ ഓഫ് എ കമ്മിറ്റി കൺസിസ്റ്റിംഗ് ഓഫ് പ്രൈം മിനിസ്റ്റർ, ദെൻ ലീഡർ ഓഫ് ഒപ്പോസിഷൻ ഇൻ ദി ലോക്സഭ ആൻഡ് ഓൾസോ യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ നോമിനേറ്റഡ് ബൈ ദി പ്രൈം മിനിസ്റ്റർ. ടേംസ് എന്ന് പറയുന്നത് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാവുന്നത് വരെ. ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് വജാഫത്ത് ഹബീബുള്ളയാണ്. ഇപ്പോഴത്തേത് ആർ കെ മാഥൂർ. ഫസ്റ്റ് വിമൻ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ ആരാണെന്ന് ചോദിച്ചാൽ ദീപക് സന്ധു. ഓക്കെ, ഇനി കേരളത്തിൽ RTI നിലവിൽ വരുന്നത് 19 ഡിസംബർ 2005 കേരളത്തിൽ എന്നാണ് നിലവിൽ വരുന്നതെന്ന് ചോദിച്ചാൽ 19 ഡിസംബർ 2005. ഓക്കെ,
കേരളത്തിൽ 19 ഡിസംബർ 2005 നിലവിൽ വരുന്നത്. ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് പാലാട്ട് മോഹൻദാസ് ആണ്. ഫസ്റ്റ് ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ പാലാട്ട് മോഹൻദാസ് ആണ്. ഇപ്പോഴത്തേത് വിൻസൻ എം പോൾ ആണ്. ഇപ്പോഴത്തേത് വിൻസൻ എം പോൾ, ആദ്യത്തേത് പാലാട്ട് മോഹൻദാസ്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ റൈറ്റ് ടു ഇൻഫോർമേഷൻ ആക്ട് നിലവിൽ വരുന്നത് എന്നാണ് ചോദിച്ചാൽ 19 ഡിസംബർ 2005 ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ പാലാട്ട് മോഹൻദാസ്, ഇപ്പോഴത്തേത് വിൻസൻ എം പോൾ. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസർ എത്ര ദിവസത്തിനുള്ളിൽ, അതായത് നമ്മൾ പരാതി കൊടുത്ത് എത്ര ദിവസത്തിനുള്ളിൽ നമുക്ക് റിപ്ലൈ തരണം എന്ന് ചോദിച്ചാൽ 30 ദിവസമാണ്. 30 ദിവസം, അതായത് നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് 30 ദിവസത്തിനുള്ളിൽ നമ്മളെ അതിൻ്റെ കാരണം അറിയിക്കണം. ഓക്കെ, നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് 30 ദിവസത്തിനുള്ളിൽ നമുക്ക് അതിൻ്റെ ആൻസർ അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ കാരണം കിട്ടിയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി ജീവനെയോ സ്വത്തിനെയോ, അതായത് ലൈഫിനെയോ ലിബർട്ടിയോ ബാധിക്കുന്നതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് വിവരം ലഭിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് കൊടുത്ത് 30 ദിവസത്തിനുള്ളിലാണ് നമുക്ക് വിവരം തരേണ്ടത് എന്നാണ് പറയുന്നത്. എന്നാൽ ജീവനെയോ സ്വത്തിനെയോ, ഇത് ഒരുപാട് നമ്മൾ പി എസ് സി ചോദിച്ചിട്ടുണ്ട്, ബട്ട് ഇൻ ദി മാറ്റർ ഓഫ് ലൈഫ് ആൻഡ് ലിബർട്ടി ഓഫ് എ പേഴ്സൺ ഇറ്റ് വിൽ ബി എത്രയാ, 48 മണിക്കൂർ. 48 മണിക്കൂറിനുള്ളിൽ ഇത് തരണം. ജീവനെയോ സ്വത്തിനെയോ, അതായത് ലൈഫ് ആൻഡ് ലിബേർട്ടി ഓഫ് എ പേഴ്സൺ, ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്നതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിൽ നമുക്ക് വിവരം തരണം എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടി ചിലവാക്കേണ്ടത് എത്ര രൂപയാണ്? വിവരാവകാശ നിയമത്തിന് നമ്മൾ എന്തെങ്കിലും പെറ്റീഷൻ കൊടുക്കുകയാണെങ്കിൽ, നമുക്ക് വിവരം അറിയാൻ എന്തെങ്കിലും നമ്മൾ റിക്വസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ എത്ര രൂപയാണ് കൊടുക്കേണ്ടതെന്ന് ചോദിച്ചാൽ 10 രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. എന്നാൽ ബി പി എല്ലുകാർക്ക് ഫീസ് ഇളവുണ്ട്, ബി പി എല്ലുകാർക്ക് ഫീസ് ഇല്ല. ഓക്കെ, 10 രൂപയാണ് ഇതിൻ്റെ ഫീസ്, ബി പി എല്ലിന് ഫീസ് ഇല്ല. ഇനി നമുക്ക് 30 ദിവസത്തിനുള്ളിൽ പറഞ്ഞില്ലേൽ നമുക്ക് ഇതിനെതിരെ ഹർജിക്ക് പോകാം. അപ്പോൾ നമുക്ക് നമ്മുടെ വിവരം കിട്ടിയില്ലെങ്കിൽ അപ്പീലിന് പോകാം. ആ അപ്പീലിന് പോയി കഴിഞ്ഞാൽ ഓഫീസറിന്, അതായത് പിഴ ഈടാക്കും. നമ്മൾ നമ്മുടെ വിവരം കറക്റ്റ് സമയത്ത് തന്നിട്ടില്ലെങ്കിൽ, നമ്മൾ അപ്പീലിനും പോയി കഴിഞ്ഞാൽ വീണ്ടും വിവരം നമുക്ക് കിട്ടിയില്ല എങ്കിൽ ഓഫീസറിനെ നിന്നും പിഴ ഈടാക്കും. അത് എത്ര രൂപയാണെന്ന് വെച്ചാൽ 250 രൂപ മുതൽ 25,000 രൂപ വരെ പിഴ ഈടാക്കും. ഓക്കെ, 250 രൂപ മുതൽ 25,000 രൂപ വരെയാണ് പിഴ ഈടാക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഓർത്ത് വയ്ക്കുക. എന്താ ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ, കേരള സ്റ്റേറ്റ് ആർ ടി ഐ ഫോം ചെയ്ത വർഷവും ദിവസവും എന്ന് പറയുന്നത് 19 ഡിസംബർ 2005 ആദ്യത്തെ സ്റ്റേറ്റ്, സോറി, ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് കേരള പാലാട്ട് മോഹൻദാസ് ആണ്. ഇപ്പോഴത്തേത് വിൻസൻ എം പോളാണ്. ഇനി എന്താ, നമ്മുടെ ജീവനെയോ സ്വത്തിനെയോ ബാധിക്കുന്ന വിവരമാണ് നമുക്ക് അറിയേണ്ടതെങ്കിൽ അത് 48 മണിക്കൂറിനുള്ളിൽ കിട്ടണം, അല്ലാത്തതാണെങ്കിൽ 30 ദിവസത്തിനുള്ളിൽ. ഇനി 10 രൂപയാണ് ഇതിനു വേണ്ടി കൊടുക്കേണ്ട ഫീസ്, ബി പി എല്ലുകാർക്ക് ഫീസ് ഇല്ല. നമുക്ക് കറക്റ്റ് സമയത്തിന് വിവരം തന്നിട്ടില്ല എങ്കിൽ പെനാൽറ്റി ഈടാക്കും ഇൻഫോർമേഷൻ ഓഫീസറിൻ്റെ നിന്നും. അത് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ 250 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. ഇനി ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, കൃത്യമായി വിവരം നൽകാത്തതിന് പബ്ലിക് ഇൻഫോർമേഷൻ ഓഫീസറിനെതിരെ ജാമ്യമില്ലാ അറസ്റ്റ് വാറൻ്റ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ട്. അത് അരുണാചൽ പ്രദേശാണ്. ഓക്കെ, കൃത്യമായ വിവരം നൽകാത്തതിന് ഈ ഇൻഫോർമേഷൻ ഓഫീസറിനെതിരെ ജാമ്യമില്ലാത്ത അറസ്റ്റ് വാറൻ്റ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശാണ്. അതുപോലെ തന്നെ ഫോണിലൂടെ നമുക്ക് പെറ്റീഷൻ കൊടുക്കാം എന്നുള്ള നിയമം കൊണ്ടുവന്നത് ഉത്തർപ്രദേശുമാണ്. ഫോണിലൂടെ നമുക്ക് ഇൻഫോർമേഷൻ കളക്ട് ചെയ്യാം എന്നുള്ള നിയമം കൊണ്ടുവന്ന സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് ഉത്തർപ്രദേശുമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരിക്കൽ കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയാം, നിങ്ങളും കൂടി ഇതിനോടൊപ്പം റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ് പഠിക്കുക. ഓക്കെ, അപ്പോൾ ആർ ടി ഐ ആദ്യമായി പാസ്സാക്കിയ രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരം സ്വീഡനാണ്. പാർലമെൻറ്റ് ഇത് പാസ്സാക്കുന്നത് 15 ജൂൺ 2005 നിലവിൽ വരുന്നത് 12 ഒക്ടോബർ 2005. ഇനി ഇത് ഉണ്ടാവാൻ കാരണമായ സംഘടന എന്ന് പറയുന്നത് മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. ഇതിൻ്റെ ഫൗണ്ടർ അരുണ റോയാണ്, അലോങ് വിത്ത് ശങ്കർ സിംഗ് ആൻഡ് നിഖിൽ ദേ. ഇത് രാജസ്ഥാനിലാണ് ഈ സംഘടന. ആദ്യമായി ആർ ടി ഐ പാസ് ചെയ്ത സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് തമിഴ്നാടുമാണ്. 1997 ജമ്മു കാശ്മീർ ഒഴിച്ച് ബാക്കി എല്ലാ സ്റ്റേറ്റുകളിലും ഇത് ബാധകമാണ്. ഇതിൻ്റെ ഹെഡ്ക്വാർട്ടർ എന്ന് പറയുന്നത് അഗസ്റ്റ് ക്രാന്തി ഭവനാണ് ന്യൂഡൽഹി. മെമ്പേഴ്സ് എന്ന് പറയുന്നത് 11 പേരാണ്. ഒരു ചീഫ് ഇൻഫോർമേഷൻ ഓഫീസറും ബാക്കി 10 കൂടാതെ മെമ്പേഴ്സും.
ഓക്കെ, അപ്പോയിൻറ്റ് ചെയ്യുന്നത് പ്രസിഡൻ്റാണ് ബൈ ദി റെക്കമെൻഡേഷൻ ഓഫ് എ കമ്മിറ്റി. ആ കമ്മിറ്റിക്കകത്ത് ആരാണുള്ളതെന്ന് വെച്ചാൽ പ്രൈം മിനിസ്റ്റർ, ഒപ്പോസിഷൻ ലീഡർ ഓഫ് ലോക്സഭ, അതോടൊപ്പം തന്നെ യൂണിയൻ ക്യാബിനറ്റ് മിനിസ്റ്റർ നോമിനേറ്റഡ് ബൈ പ്രൈം മിനിസ്റ്റർ. അത് ഇനി ഇവരുടെ കാലാവധി എന്ന് പറയുന്നത് 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാകുന്നത് വരെയാണ്. ആദ്യത്തെ ചീഫ് ഇൻഫോർമേഷൻ ഓഫീസർ എന്ന് പറയുന്നത് വജാഫത്ത് ഹബീബുള്ളയാണ്. ഇപ്പോഴത്തേത് ആർ കെ മാഥൂർ. ഫസ്റ്റ് വിമൻ എന്ന് പറയുന്നത് ദീപക് സന്ധു ആണ്. കേരള സ്റ്റേറ്റ് റൈറ്റ് ടു ഇൻഫോർമേഷൻ നിലവിൽ വരുന്നത് 19 ഡിസംബർ 2005. ആദ്യത്തെ ഇൻഫോർമേഷൻ ഓഫീസർ പാലാട്ട് മോഹൻദാസ് ആണ്. ഇപ്പോഴത്തേത് വിൻസൻ എം പോളാണ്. ഇനി നമ്മൾ റിക്വസ്റ്റ് നൽകി 30 ദിവസത്തിനുള്ളിൽ നമുക്ക് വിവരം ലഭിക്കണം. ജീവനെയോ സ്വത്തിനെയോ ലൈഫിനെയോ ലിബർട്ടിയോ ബാധിക്കുന്നതാണെങ്കിൽ 48 മണിക്കൂറിനുള്ളിലാവണം. 10 രൂപയാണ് ഇതിൻ്റെ ഫീസ്. ബി പി എല്ലുകാർക്ക് ഫീസില്ല. ഇനി കറക്റ്റ് ഇൻഫോർമേഷൻ തന്നില്ലെങ്കിൽ ഓഫീസറിൻ്റെ നിന്നും ഈടാക്കുന്ന പിഴ എന്ന് പറയുന്നത് 250 രൂപ മുതൽ 25,000 രൂപ വരെയാണ്. പിന്നെ കൃത്യമായി വിവരം നൽകാത്തതിന് ഓഫീസറിനെതിരെ ജാമ്യമില്ല അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ച സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ അത് അരുണാചൽ പ്രദേശും. ഫോണിലൂടെ വിവരം ലഭിക്കാം, ഫോണിലൂടെ പരാതി നൽകാമെന്ന് എന്നുള്ള സംസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് ഉത്തർപ്രദേശുമാണ്. ഓക്കെ, അപ്പോൾ ഇത് മാക്സിമം റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഒരുപാട് തവണ ഞാൻ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജാപ്പനീസ് റൈറ്റർ ഹൂ ഗോട്ട് നോബൽ പ്രൈസ് ഫോർ ലിറ്ററേച്ചർ 2017. 2017 ഏത് ജാപ്പനീസ് റൈറ്ററിനാണ് ലിറ്ററേച്ചറിന് സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് എന്നാണ്. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ യോക്കിയോ മിഷിമ, ഓപ്ഷൻ ബി സവാക്കോ അരിയോഷി, ഓപ്ഷൻ സി കിഷോ കരോക്കാവ, ഓപ്ഷൻ ഡി കസുവോ ഇഷിഗുറോ. ഓക്കെ, അപ്പോൾ ഇതിൽ ആർക്കാണ് ലിറ്ററേച്ചറിന് 2017 നോബൽ സമ്മാനം ലഭിച്ചതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, കസുവോ ഇഷിഗുറോ. കസുവോ ഇഷിഗുറയ്ക്കാണ് 2017 ലിറ്ററേച്ചറിന് നോബൽ സമ്മാനം ലഭിച്ചത്. ഓക്കെ, നോബൽ സമ്മാനത്തെ പറ്റി അപ്പോൾ നമുക്ക് പഠിക്കണം. നോബേൽ സമ്മാനം കൊടുത്തു തുടങ്ങിയത് 1901 മുതലാണ്. 1901 മുതലാണ് നോബേൽ സമ്മാനം കൊടുത്തു തുടങ്ങിയത്. സ്വീഡിഷ് അക്കാഡമി ഓഫ് സയൻസ് ആണ് പീസിനൊഴികെ ബാക്കി എല്ലാത്തിനും നോബേൽ സമ്മാനം കൊടുക്കുന്നത്. പീസ് അതായത് സമാധാനത്തിനൊഴികെ ബാക്കി എല്ലാ മേഖലകളിലും നോബേൽ സമ്മാനം കൊടുക്കുന്നത് സ്വീഡിഷ് അക്കാഡമി ഓഫ് സയൻസ് ആണ്. സ്വീഡൻ ആ രാജ്യക്കാരാണ് നമ്മുടെ പീസിനൊഴികെ ബാക്കി എല്ലാ ഇതിനും അവാർഡ് കൊടുക്കുന്നത്, ബാക്കി എല്ലാ മേഖലകൾക്കും അവാർഡ് കൊടുക്കുന്നത്. പീസിന് അവാർഡ് കൊടുക്കുന്നത് നോർവേജിയൻ നോബേൽ കമ്മിറ്റിയാണ്. നോർവേയിലെ നോർവേഗിയൻ നോബേൽ കമ്മിറ്റിയാണ് പീസിന് നോബേൽ സമ്മാനം കൊടുക്കുന്നത്. നോർവേഗിയൻ നോബേൽ കമ്മിറ്റിയോ നോർവേജിയൻ നോബേൽ കമ്മിറ്റിയാണ് നോർവേയിലുള്ള നോർവേജിയൻ നോബേൽ കമ്മിറ്റിയാണ് പീസിന് നോബേൽ പ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ പീസിന് കൊടുക്കുന്ന നോർവേയും ബാക്കി എല്ലാ വിഷയവും കൊടുക്കുന്നത് സ്വീഡനുമാണ്. 1901 മുതലാണ് എന്താ നോബേൽ സമ്മാനം കൊടുത്തു തുടങ്ങിയത്. December 10 നോബേൽ സമ്മാനം കൊടുക്കുന്നത്. December 10 നോബേൽ സമ്മാനം കൊടുക്കാൻ കാരണം 1896 December 10 ആൽഫ്രഡ് നോബൽ മരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മരണ ദിവസമാണ് നോബേൽ സമ്മാനം കൊടുക്കുന്നത്. ആൽഫ്രഡ് നോബൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനാണ് ഡൈനാമേറ്റ് കണ്ടുപിടിച്ചത്. അപ്പോൾ ഡൈനാമേറ്റ് കണ്ടുപിടിച്ച ആൽഫ്രഡ് നോബൽ എന്ന് പറയുന്ന ശാസ്ത്രജ്ഞൻ്റെ സ്മരണയ്ക്കാണ് നോബേൽ പ്രൈസ് കൊടുക്കുന്നത്. നോബേൽ പ്രൈസ് കൊടുക്കുന്ന ദിവസം December 10. December 10 പ്രത്യേകത ആൽഫ്രഡ് നോബലിൻ്റെ ചരമദിനമാണ്. ആൽഫ്രഡ് നോബലാണ് ഡൈനാമേറ്റ് കണ്ടുപിടിച്ചത്. ഓക്കെ, അപ്പോൾ നോബേൽ സമ്മാനം കൊടുത്തു തുടങ്ങിയ വർഷം എന്താണെന്ന് ചോദിച്ചാൽ 1901. സ്വീഡിഷ് അക്കാദമി ഒഫ് സയൻസ് ആണ് പീസിനൊഴികെ ബാക്കി എല്ലാ വിഷയങ്ങൾക്കും നോബേൽ സമ്മാനം കൊടുക്കുന്നത്. പീസിന് നോബേൽ സമ്മാനം കൊടുക്കുന്നത് നോർവേഗിയൻ നോബേൽ കമ്മിറ്റിയോ നോർവേജിയൻ നോബേൽ കമ്മിറ്റിയാണ്. നോർവേക്കാരാണ് പീസിന് നോബേൽ സമ്മാനം കൊടുക്കുന്നത്. 1896 December 10 ആൽഫ്രഡ് നോബൽ എന്ന് പറയുന്ന സയൻറ്റിസ്റ്റ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണ ചരമ ദിനമാണ് നോബേൽ സമ്മാനം കൊടുക്കുന്നത്, December 10. ഓക്കെ, അദ്ദേഹമാണ് ഡൈനാമേറ്റിൻ്റെ ഇൻവെൻ്റർ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നോബേൽ സമ്മാനത്തെ പറ്റി ബേസിക്കായിട്ട് അറിഞ്ഞിരിക്കണം. ഇനി നമുക്ക് നോക്കേണ്ടത് 2017 നോബേൽ സമ്മാനം ലഭിച്ചത് ആർക്കൊക്കെയാണെന്നാണ്. 2017 മെഡിസിന് നോബേൽ സമ്മാനം ലഭിച്ചത് ജെഫ്രി സി ഹോൾ, 3 പേർക്കാണ്. ജെഫ്രി സി ഹോൾ, മൈക്കിൾ റോഫ്ബാഷ്, മൈക്കിൾ യെൻ, ഇവർ 3 പേരും അമേരിക്കക്കാരാണ്. ഇവർക്ക് 3 പേർക്കുമാണ് മെഡിസിന് നോബേൽ സമ്മാനം ലഭിച്ചത്. ജെഫ്രി സി ഹോൾ, മൈക്കിൾ റോഫ്ബാഷ്, മൈക്കിൾ യെൻ.
ഇവർക്ക് മൂന്ന് പേർക്കുമാണ് മെഡിസിന് നൊബേൽ പ്രൈസ് കിട്ടിയത്, യു എസ് എക്കാരാണ് ഇവർ. ഇനി ഫിസിക്സിന് കിട്ടിയത് റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ. റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ ഇവരും അമേരിക്കക്കാർ തന്നെയാണ്. അപ്പം മെഡിസിന് കിട്ടിയത് ജെഫ്രി സി ഹോൾ, മൈക്കൽ റോഫ്ബാഷ്, മൈക്കൽ യങ്. ഫിസിക്സിന് റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ. കെമിസ്ട്രിക്ക് കിട്ടിയത് ജാക്ക് ദുബോഷേ, ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ. ജാക്ക് ദുബോഷേ, ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ. ജാക്ക് ദുബോഷേ സ്വിറ്റ്സർലാൻഡുകാരനാണ്, ജൊബാക്കിംഗ് ഫ്രാങ്കും റിച്ചാർഡ് ഹെൻഡേഴ്സണും യു എസ് എക്കാരാണ്. എക്കണോമിക്സിന് റിച്ചാർഡ് ടൈലർ, അദ്ദേഹവും അമേരിക്കക്കാരനാണ്. എക്കണോമിക്സിന് റിച്ചാർഡ് ടൈലർ, അദ്ദേഹവും അമേരിക്കക്കാരനാണ്. പീസിന് എളുപ്പമാണ്, ഐക്യാൻ എന്ന് പറയുന്ന സംഘടനയ്ക്കാണ് കിട്ടിയത്. ഐക്യാൻ എന്ന് പറയുന്ന സംഘടന ജനീവയിലാണ് അതിൻ്റെ ഹെഡ്ക്വാർട്ടർ. ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ ടു അബോളിഷ് ന്യൂക്ലിയർ വെപ്പൺ, അതാണ് അതിൻ്റെ ഫുൾ ഫോം. ഐക്യാൻ്റെ ഫുൾ ഫോം ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ ടു അബോളിഷ് ന്യൂക്ലിയർ വെപ്പൺ. ഓക്കെ, അപ്പോൾ ലിറ്ററേച്ചറിന് കിട്ടിയ ആർക്കാണെന്ന് പറഞ്ഞു, കസുബോ ഇഷിഗുറോ, ജാപ്പനീസുകാരനാണ്, ജപ്പാനാണ് അദ്ദേഹത്തിൻ്റെ, ജപ്പാൻകാരനാണ്. ഓക്കെ രാജീവ്, ഇനി നോബേൽ സമ്മാനം ഓരോരുത്തരുടെയും റിപ്പീറ്റ് ചെയ്ത് കേട്ട് പഠിക്കുക. നല്ല പാടുള്ള പേരുകളാണെല്ലാം. മെഡിസിൻ ജെഫ്രി സി ഹോൾ, മൈക്കൽ റോഷ്ബാഷ്, മൈക്കൽ യങ്. ഫിസിക്സ് റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ. കെമിസ്ട്രി ജാക്ക് ദുബോഷേ, ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ. എക്കണോമിക്സ് റിച്ചാർഡ് ടൈലർ. പീസ് മാത്രം നല്ല എളുപ്പമാണ്. ഐക്യാൻ എന്ന് പറയുന്ന സംഘടന ജനീവയാണ് ഹെഡ്ക്വാർട്ടർ. ഐക്യാൻ ഫുൾ ഫോം ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ ടു അബോളിഷ് ന്യൂക്ലിയർ വെപ്പൺ. ഈ മെഡിസിൻ, ഫിസിക്സ്, കെമിസ്ട്രി, എക്കണോമിക്സ് കുറച്ചുകൂടി എളുപ്പമാണ്. റിച്ചാർഡ് ടൈലർ അത്രയേ ഉള്ളൂ. എക്കണോമിക്സിന് കിട്ടിയ ആൾ റിച്ചാർഡ് ടൈലർ. പീസ് ഐക്യാൻ എന്ന് പറയുന്ന സംഘടന ഇപ്പോൾ പഠിച്ചു. ലിറ്ററേച്ചർ കസുവോ ഇഷിഗുറോ, ജപ്പാൻകാരനാണ്. ഇനി ഇവർ മൂന്ന് പേരുമാണ്. കുറേ നേരം റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഓർമ്മ വരും. മെഡിസിൻ, ഫിസിക്സ്, കെമിസ്ട്രി. മെഡിസിൻ ജെഫ്രി സി ഹോൾ, മൈക്കൽ റോഫ്ബാഷ്, മൈക്കൽ യങ്. രണ്ട് മൈക്കിളും ഒരു ജെഫ്രിയും, അതാണ് മെഡിസിൻ. മെഡിസിന് ജെഫ്രി സി ഹോൾ, മൈക്കൽ റോഫ്ബാഷ്, മൈക്കൽ യങ്. ഇനി ഫിസിക്സിന് റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ. റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ. കെമിസ്ട്രിക്ക് ജാക്ക് ദുബോഷേ, ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ. ജാക്ക് ദുബോഷേ, ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞത്? നൊബേൽ പ്രൈസ് പറഞ്ഞു, നൊബേൽ പ്രൈസിനെ പറ്റി കുറച്ചൊരു ഡിസ്ക്രിപ്ഷൻ പറഞ്ഞു, ഈ വർഷത്തെ നൊബേൽ സമ്മാനം പറഞ്ഞു. ഓക്കെ, അപ്പോൾ നൊബേൽ പ്രൈസ് 1901 മുതൽ കൊടുത്തു തുടങ്ങി. ആൽഫ്രഡ് നോബലിൻ്റെ സ്മരണാർത്ഥമാണ് നൊബേൽ സമ്മാനം കൊടുക്കുന്നത്. December 10 നൊബേൽ സമ്മാനം കൊടുക്കുന്നത്. December 10, 1896 ആൽഫ്രഡ് നോബൽ മരിക്കുന്നത്. പീസിനൊഴികെ ബാക്കി എല്ലാവർക്കും, ബാക്കി എല്ലാത്തിനും പ്രൈസ് കൊടുക്കുന്നത് സ്വീഡനാണ്, പീസിന് കൊടുക്കുന്നത് നോർവേ ആണ്. ഓക്കെ, ഇനി പറഞ്ഞത് ഈ വർഷത്തെ നൊബേൽ സമ്മാനം ലിറ്ററേച്ചറിന് കസുവോ ഇഷിഗുറോ, ജപ്പാൻ. പീസിന് ഐക്യാൻ എന്ന് പറയുന്ന സംഘടന ജനീവ. ഫിസിക്സിന്, മെഡിസിന് ജെഫ്രി സി ഹോൾ, മൈക്കിൾ റോഫ്ബാഷ്, മൈക്കൾ യങ്. മൂന്ന് പേരും യു എസ് എക്കാർ. ഫിസിക്സിന് റൈനർ വീസ്, ബാരി സി ബാരിഷ്, കിപ്പസ് തോൺ, അവർ മൂന്ന് പേരും യു എസ് എക്കാരാണ്. കെമിസ്ട്രിക്ക് ജാക്ക് ദുബോഷേ, സ്വിറ്റ്സർലാൻഡുകാരനാണ്. ജൊബാക്കിംഗ് ഫ്രാങ്ക്, റിച്ചാർഡ് ഹെൻഡേഴ്സൺ, യു എസ് എ. എക്കണോമിക്സിന് റിച്ചാർഡ് ടൈലർ, യു എസ് എ. ദെൻ പീസ് പറഞ്ഞു, ഐക്യാൻ എന്ന് പറയുന്ന സംഘടന ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ ടു അബോളിഷ് ന്യൂക്ലിയർ വെപ്പൺ. 2 ആണെന്ന് ഓർക്കുക. ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ 4 എന്നൊക്കെ ചിലപ്പോൾ നമുക്ക് ഓപ്ഷൻ തന്ന് തെറ്റിക്കാൻ ഓപ്ഷൻസ് കാണും. അപ്പോൾ ഇൻ്റർനാഷണൽ ക്യാമ്പയിൻ 2 ആണ്, ടു അബോളിഷ് ന്യൂക്ലിയർ വെപ്പൺ. ഹെഡ്ക്വാർട്ടർ എന്താ? ജനീവ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ഹൂ വാസ് ദി ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇൻ ഇന്ത്യ? ഹു വാസ് ദി ഫസ്റ്റ് വിമൻ, ഇപ്പോഴത്തെ അല്ല, ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ഹു വാസ് ദി ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇൻ ഇന്ത്യ? ഇന്ത്യയിലെ ഫോറിൻ അഫയേഴ്സിലെ ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ ആരാന്നാണ് ക്വസ്റ്റ്യൻ. നമുക്കെല്ലാം ഇപ്പോഴത്തെ ആളാരാന്നറിയാം. ഇപ്പോഴത്തെ ആൾ സുഷമ സ്വരാജാണ്. അത് തന്നെ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് സുഷമ സ്വരാജാണ്. സെക്കൻഡ് ഓപ്ഷൻ മാർഗരറ്റ് അൽവ. തേർഡ് ഓപ്ഷൻ വിജയലക്ഷ്മി പണ്ഡിത്. ആൻഡ് ഫോർത്ത് ഓപ്ഷൻ ഇന്ദിരാഗാന്ധി. അതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, ഇന്ദിരാഗാന്ധിയാണ് ആൻസർ. ഇന്ദിരാഗാന്ധിയാണ് ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് ഇൻ ഇന്ത്യ. ഇന്ത്യയിലെ ഫസ്റ്റ് വിമൻ മിനിസ്റ്റർ ഓഫ് ഫോറിൻ അഫയേഴ്സ് എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, അപ്പോൾ ഇന്ദിരാഗാന്ധിയെ പറ്റി പഠിക്കാം. ഇന്ദിരാഗാന്ധി ജനിച്ചത് 1917 19 നവംബർ 1917 അലഹബാദിലാണ് ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്. 1917 പ്രത്യേകത എന്താ? ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് 1917. അപ്പോൾ ഈ 1917
ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്. അപ്പോൾ ചമ്പരൻ സത്യാഗ്രഹം നടന്ന സമയം ഇന്ദിരാഗാന്ധി ജനിക്കുന്നു എന്ന് പഠിച്ചു വയ്ക്കുക. അപ്പോൾ ചമ്പരൻ സത്യാഗ്രഹം 1917 ആ വർഷമാണ് ഇന്ദിരാഗാന്ധി ജനിക്കുന്നത്. ജനിക്കുന്ന ദിവസം നവംബർ 19. ഓക്കെ, അലഹബാദിലാണ് ജനിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ ഫാദറിൻ്റെ പേര് എല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റു. മദർ കമല നെഹ്റു. ഹസ്ബൻഡ് ഫിറോസ് ഗാന്ധി. ഓക്കെ, 1917 നവംബർ 19 ജനിച്ചു. അച്ഛൻ ജവഹർലാൽ നെഹ്റു, അമ്മ കമല നെഹ്റു, ഹസ്ബൻഡ് ഫിറോസ് ഗാന്ധി. ഇനി ഇന്ദിരാഗാന്ധിക്ക് ഇന്ദിരാ പ്രിയദർശിനി എന്നൊരു പേരും കൂടിയുണ്ട്. ഇന്ദിരാ പ്രിയദർശിനി, ഇന്ദിരാ പ്രിയദർശിനി എന്ന പേരിട്ടത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഇന്ദിരാഗാന്ധിയെ ഇന്ദിരാ പ്രിയദർശിനി എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഇനി ഇന്ദിരാഗാന്ധി ഫ്രീഡം ഫൈറ്റേഴ്സിനെ സഹായിക്കാനായിട്ട് ഒരു ഓർഗനൈസേഷൻ രൂപീകരിച്ചിരുന്നു. ആ ഓർഗനൈസേഷൻ്റെ പേരാണ് വാനരസേന. വാനർസേന എന്ന് ഹിന്ദിയിൽ എഴുതുന്നു. വാനരസേന എന്നാണ് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ. വാനരസേന എന്ന് പറയുന്ന സംഘടന ഇന്ദിരാഗാന്ധി ഫ്രീഡം ഫൈറ്റേഴ്സിനെ സഹായിക്കാനായിട്ട് രൂപീകരിച്ചിരുന്നു. ഇന്ദിരാഗാന്ധി INC പ്രസിഡൻ്റ് ആകുന്ന വർഷം, അതും ഇമ്പോർട്ടൻ്റ് ആണ്, 1959. ഇന്ദിരാഗാന്ധി INC പ്രസിഡൻ്റ് ആകുന്നത് 1959. ഓക്കെ, അപ്പോൾ ഇത്രയും ഒരിക്കൽ കൂടി പറയാം. ഇന്ദിരാഗാന്ധി ജനിക്കുന്നത് 1917 നവംബർ 19 അലഹബാദിലാണ്. അച്ഛൻ ജവഹർലാൽ നെഹ്റു, അമ്മ കമല നെഹ്റു, ഹസ്ബൻഡ് ഫിറോസ് ഗാന്ധി. ഇന്ദിരാ പ്രിയദർശിനി എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോർ ആണ്. ഫ്രീഡം ഫൈറ്റേഴ്സിന് വേണ്ടി ഇന്ദിരാഗാന്ധി ഓർഗനൈസ് ചെയ്ത സംഘടനയുടെ പേരാണ്, ഓർഗനൈസേഷൻ്റെ പേരാണ് വാനർ സേന, അല്ലെങ്കിൽ വാനരസേന. ഇന്ദിരാഗാന്ധി INCയുടെ പ്രസിഡൻ്റ് ആകുന്നു 1959. 1959 ഇന്ദിരാഗാന്ധി INCയുടെ പ്രസിഡൻ്റ് ആകുന്നു. ഓക്കെ, അപ്പോൾ ഇനി ബാക്കി കാര്യങ്ങളിലോട്ട് പോകാം. ഡൽഹിയിൽ 1959 ഡൽഹിയിൽ നടന്ന സമ്മേളനത്തിനാണ് INC പ്രസിഡൻ്റ് ആകുന്നത്. ഓക്കെ, ഇനി ഒൺലി വൺ വിമൻ ബിക്കം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ. യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററായ ഒൺലി വൺ വിമൻ ആരാണെന്ന് ചോദിച്ചാൽ അത് ഇന്ദിരാഗാന്ധിയായിരുന്നു. ഫസ്റ്റ് വിമൻ ചെയർപേഴ്സൺ ഓഫ് പ്ലാനിംഗ് കമ്മീഷൻ. ആദ്യത്തെ പ്ലാനിംഗ് കമ്മീഷൻ്റെ വിമൻ ചെയർപേഴ്സൺ ഇന്ദിരാഗാന്ധിയാണ്. ഒൺലി വിമൻ ടു ബിക്കം ലീഡർ ഓഫ് ലോക്സഭ. ലോക്സഭ ലീഡറായ ഒരു ആദ്യത്തെ വനിത എന്ന് ചോദിച്ചാൽ അത് ഇന്ദിരാഗാന്ധിയാണ്. ഒൺലി വൺ വിമൻ PM ഓഫ് ഇന്ത്യ. ഇന്ത്യയുടെ ഒരേ ഒരു പ്രൈം മിനിസ്റ്റർ, വിമൻ പ്രൈം മിനിസ്റ്റർ, അതും ഇന്ദിരാഗാന്ധിയാണ്. സെക്കൻഡ് വിമൻ പ്രൈം മിനിസ്റ്റർ ഇൻ ദി വേൾഡ്. ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഫസ്റ്റ് രാജ്യസഭാ മെമ്പർ ടു ബിക്കം പ്രൈം മിനിസ്റ്റർ. രാജ്യസഭാ മെമ്പർ, പ്രൈം മിനിസ്റ്ററായ ആദ്യത്തെ രാജ്യസഭാ മെമ്പറും ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ അതിനുത്തരം ഇന്ദിരാഗാന്ധി എന്നാണ്. ഒന്നുകൂടി പറയാം, ഒൺലി വൺ വിമൻ ബിക്കം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ. യൂണിയൻ ഫിനാൻസ് മിനിസ്റ്ററായ ഒരേ ഒരു വനിത, അത് ഇന്ദിരാഗാന്ധിയാണ്. ഫസ്റ്റ് വിമൻ ചെയർപേഴ്സൺ ഓഫ് പ്ലാനിംഗ് കമ്മീഷൻ. പ്ലാനിംഗ് കമ്മീഷൻ്റെ ആദ്യ വനിതാ ചെയർപേഴ്സൺ. ഓക്കെ, അടുത്ത ഒൺലി വൺ വിമൻ ബിക്കം ലീഡർ ഓഫ് ലോക്സഭ. ലോക്സഭ ലീഡറായ ഒരേ ഒരു വനിത. ഒൺലി വൺ വിമൻ ബിക്കം പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ. ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററായ ഒരേ ഒരു വനിത. അതുപോലെ തന്നെ ലോകത്തിലെ രണ്ടാമത്തെ വനിതാ പ്രൈം മിനിസ്റ്റർ. ഫസ്റ്റ് രാജ്യസഭാ മെമ്പർ ടു ബിക്കം പ്രൈം മിനിസ്റ്റർ. ആദ്യത്തെ പ്രൈം മിനിസ്റ്ററായ ആദ്യത്തെ രാജ്യസഭാ അംഗവും ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ അതിനുത്തരം ഇന്ദിരാഗാന്ധിയാണ്. ഒൺലി വൺ വിമൻ ബിക്കം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ. ഫസ്റ്റ് ചെയർപേഴ്സൺ ഓഫ് പ്ലാനിംഗ് കമ്മീഷൻ. ഒൺലി വൺ വിമൻ ബിക്കം ലീഡർ ഓഫ് ലോക്സഭ. ഒൺലി വൺ വിമൻ ബിക്കം പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ. സെക്കൻഡ് വിമൻ പ്രൈം മിനിസ്റ്റർ ഇൻ ദി വേൾഡ്. ഫസ്റ്റ് രാജ്യസഭാ മെമ്പർ ടു ബിക്കം പ്രൈം മിനിസ്റ്റർ. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ചോദിച്ചാൽ അതിനുത്തരം ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഇനി 1969 14 ബാങ്കുകളെ നാഷണലൈസ് ചെയ്ത പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ്. അപ്പോൾ ആ ഇയറും എത്ര ബാങ്കാണെന്ന് ഓർത്ത് വയ്ക്കുക. 1969 14 ബാങ്ക് നാഷണലൈസ് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഇനി അതുപോലെ തന്നെ 1980 6 ബാങ്കും ഇന്ദിരാഗാന്ധി നാഷണലൈസ് ചെയ്തു. 1969 14 ബാങ്ക് നാഷണലൈസ് ചെയ്തു. 1980 6 ബാങ്ക് നാഷണലൈസ് ചെയ്തു. അങ്ങനെ മൊത്തം 20 ബാങ്ക് നാഷണലൈസ് ചെയ്തു. ഓക്കെ, 1969 14 ബാങ്കും 1980 6 ബാങ്കും. ഓക്കെ, ഇനി ഇന്ദിരാഗാന്ധിയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ലോഗനാണ് ഗരീബി ഹട്ടാവോ, ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്ന് പറയുന്നത് ഇന്ദിരാഗാന്ധിയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ലോഗനാണ് ഗരീബി ഹട്ടാവോ. ഇനി 20 പ്രോഗ്രാം, 20-point പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. ഡ്യൂറിങ് 5th 5-year plan, അഞ്ചാമത്തെ 5-year plan സമയത്ത്
20 പരിപാടി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ്. 20 point പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തത് ഇന്ദിരാഗാന്ധിയാണ്. 20 പരിപാടികൾ കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഫസ്റ്റ് വിമൻ ഗോഡ് ഭാരത് രത്നം ലഭിച്ച ആദ്യ വനിതയും ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, അപ്പോൾ 1969 14 ബാങ്ക് നാഷണലൈസ് ചെയ്തു. 1980 6 ബാങ്ക് നാഷണലൈസ് ചെയ്തു. ഗരീബി ഹട്ടാവോ എന്ന മുദ്രാവാക്യം ഇന്ദിരാഗാന്ധിയുടേതാണ്. ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി 20 പരിപാടികൾ 5 പഞ്ചവത്സര പദ്ധതി സമയത്ത് കൊണ്ടുവന്നതും ഇന്ദിരാഗാന്ധിയാണ്. ഫസ്റ്റ് വിമൻ ഗോഡ് ഭാരത് രത്നം ലഭിച്ച ആദ്യ വനിതയും ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടി ഓർക്കുക. എന്തൊക്കെയാണ് പറഞ്ഞത്? ഫസ്റ്റ് പേഴ്സൺ ഓഫ് പ്ലാനിംഗ് കമ്മീഷൻ, ഒൺലി വൺ വിമൻ ബിക്കം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ, ഒൺലി വൺ വിമൻ ബിക്കം ലീഡർ ഓഫ് ലോക്സഭ, ഒൺലി വൺ വിമൻ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ, സെക്കൻഡ് വിമൻ പ്രൈം മിനിസ്റ്റർ ഇൻ ദി വേൾഡ്, ഫസ്റ്റ് രാജ്യസഭാ മെമ്പർ ടു ബിക്കം പ്രൈം മിനിസ്റ്റർ. ഇനി ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആരാണെന്ന് ചോദിച്ചാൽ, ആദ്യത്തെ വനിതാ പ്രൈം മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം സിരിമാവോ ഭണ്ഡാരനായകയാണ്. ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. ഓക്കെ, ആദ്യത്തെ വിമൻ പ്രൈം മിനിസ്റ്റർ ആരാന്ന് ചോദിച്ചാൽ സിരിമാവോ ഭണ്ഡാരനായകെ ശ്രീലങ്കൻ പ്രൈം മിനിസ്റ്റർ ആണ്. ഓക്കെ, അപ്പം നാഷണലൈസ് ചെയ്തു. 1969 14 ബാങ്ക് നാഷണലൈസ് ചെയ്തു. അതിൽ 6 ബാങ്ക് 1980 നാഷണലൈസ് ചെയ്തു. 14 ബാങ്ക് 1969 6 ബാങ്ക് 1980 നാഷണലൈസ് ചെയ്തു. ഗരീബി ഹട്ടാവോ എന്ന സ്ലോഗൺ ഇന്ദിരാഗാന്ധിയുടേതാണ്. 20 point പ്രോഗ്രാം 20 പരിപാടികൾ കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധിയാണ്. അതുപോലെ ഫസ്റ്റ് വിമൻ ഗോഡ് ഭാരത് രത്നം കിട്ടിയ ആദ്യ വനിതയും ഇന്ദിരാഗാന്ധിയാണ്. ഇനി 1972 ജൂലൈ 2 സിംല എഗ്രിമെൻ്റ് സൈൻ ചെയ്തത് ഇന്ദിരാഗാന്ധിയും സുൽഫീക്കർ അലി ഭൂട്ടോയും ചേർന്നാണ്. 1972 സിംല എഗ്രിമെൻ്റ് ഇന്ത്യയും പാകിസ്ഥാനും കൂടി ചേർന്നത് ഇന്ദിരാഗാന്ധിയും സുൽഫീക്കർ അലി ഭൂട്ടോയും ചേർന്ന് 1972 സിംല കരാറ് സൈൻ ചെയ്തു ജൂലൈ 2. ഓക്കെ, അപ്പോൾ 1971 ഇന്ത്യ പാക് വാറിന് ശേഷം 1972 ഇന്ദിരാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും സുൽഫീക്കർ അലി ഭൂട്ടോയും ചേർന്ന് സിംല എഗ്രിമെൻ്റ് സൈൻ ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ 1977 രാജ് നാരായൺ ജനതാ പാർട്ടിയിലെ രാജ് നാരായണനുമായിട്ട് മത്സരിച്ച് ഇന്ദിരാഗാന്ധി തോറ്റു. അദ്ദേഹത്തിൻ്റെ പേര് ഓർത്ത് വയ്ക്കുക, രാജ് നാരായണ. 1977 രാജ് നാരായണാണ് ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചത്. ഇന്ദിരാഗാന്ധി 1976 ഇലക്ഷനെ തോൽപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് രാജ് നാരായണാണ്. ഇനി 1975 നാഷണൽ എമർജൻസി, അതായത് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദ് പ്രസിഡൻ്റ് ആയിരുന്നു ആ സമയം. ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് 1975 നാഷണൽ എമർജൻസി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ് 1975. ഓക്കെ, 1975 അടിയന്തരാവസ്ഥ ഉണ്ടായിരുന്നു ആ സമയം. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. ഡ്യൂ ടു ദി അഡ്വൈസ് ഓഫ് ഇന്ദിരാഗാന്ധി, ഇന്ദിരാഗാന്ധിയുടെ അഡ്വൈസ് പ്രകാരം 1975 ഫക്രുദ്ദീൻ അലി അഹമ്മദ് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തു. ഓക്കെ, അപ്പോൾ 1977 എന്താ നടന്നത്? 1977 ഇലക്ഷന് രാജ് നാരായൺ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചു. 1975 പ്രസിഡൻ്റായ ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യിപ്പിച്ചതും ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്ന ആർട്ടിക്കിൾ 352 352 പ്രകാരമാണ് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത്. ആ സമയം നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തത് ആഭ്യന്തര കലാപം കൊണ്ടാണ്, ഇന്റേണൽ ഡിസ്റ്റർബൻസ് കാരണമാണ് ആ സമയം 1975 എന്തോന്ന് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്തത്. ഓക്കെ, അതുപോലെ 1974 നമ്മുടെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ സമയത്തും, അതുപോലെ 1975 ആര്യഭട്ട വിക്ഷേപിക്കുന്ന സമയത്തുമൊക്കെ പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി ആയിരുന്നു. 1974 ആദ്യത്തെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കുന്നത് പൊക്രാൻ, രാജസ്ഥാനിലെ പൊക്രാനിൽ ആ സമയവും. അതുപോലെ ആര്യഭട്ട 1975 ആര്യഭട്ട ഏപ്രിൽ 19 ആര്യഭട്ട വിക്ഷേപിച്ചു, ആ സമയവും പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഓക്കെ, 1975 എമർജൻസി നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നത് പ്രൈം മിനിസ്റ്റർ ഫക്രുദ്ദീൻ അലി അഹമ്മദാണ്. അദ്ദേഹത്തെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, ഡ്യൂ ടു ഇൻറ്റേർണൽ ഡിസ്റ്റർബൻസ്. ഇനി നമ്മുടെ
അടിയന്തരാവസ്ഥ, അതായത് ദേശീയ അടിയന്തര നാഷണൽ എമർജൻസി പ്രഖ്യാപിക്കുന്ന ആർട്ടിക്കിൾ എന്ന് പറയുന്നത് ആർട്ടിക്കിൾ 352. ഇനി 1984 ബ്ലൂ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷൻ സിഖ് തീവ്രവാദികൾക്കെതിരെ നടത്തി. അതിൻ്റെ ഫലമായിട്ടാണ് 1984 ഒക്ടോബർ 31 ബിയാന്ത് സിംഗിൻ്റെയും സത്വന്ത് സിംഗിൻ്റെയും വെടിയേറ്റ് ഇന്ദിരാഗാന്ധി മരിക്കുന്നത്. ഓക്കെ, അപ്പോൾ 1984 ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ സിഖ് തീവ്രവാദികൾക്കെതിരെ നടത്തി. 1984 ഒക്ടോബർ 31 ബിയാന്ത് സിംഗിൻ്റെയും സത്വന്ത് സിംഗിൻ്റെയും വെടിയേറ്റ് ഇന്ദിരാഗാന്ധി മരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ദിരാഗാന്ധിയെ പറ്റി നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. എന്തൊക്കെയാണ് പറഞ്ഞത്? 1917 നവംബർ 19 ഇന്ദിരാഗാന്ധി ജനിച്ചതെന്ന് പറഞ്ഞു. ജനിക്കുന്നത് അലഹബാദിലാണ്. ഇനി അച്ഛൻ്റെ പേര് ജവഹർലാൽ നെഹ്റു, അമ്മയുടെ പേര് കമലാ നെഹ്റു. ഹസ്ബൻഡ് ഫിറോസ് ഗാന്ധി. ഇന്ദിരാ പ്രിയദർശിനി എന്ന് വിളിച്ചത് രവീന്ദ്രനാഥ് ടാഗോറാണ്. പിന്നെ നമ്മുടെ ഫ്രീഡം ഫൈറ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഇന്ദിരാഗാന്ധി ഉണ്ടാക്കിയ ഓർഗനൈസേഷൻ്റെ പേരാണ് വാനർ സേന. ഇന്ദിരാഗാന്ധി INC പ്രസിഡൻ്റായത് 1959 ഡൽഹി സെക്ഷനിലായിരുന്നു. ഇനി കുറച്ച് കാര്യങ്ങൾ അല്ലാണ്ട് പറഞ്ഞു. ഫസ്റ്റ് വിമൻ പ്രൈം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ, സെക്കൻഡ് വിമൻ പ്രൈം മിനിസ്റ്റർ ഇൻ ദി വേൾഡ്. ഓൺലി വൺ വിമൻ ബിക്കം ലീഡർ ഓഫ് ലോക്സഭ. ഫസ്റ്റ് ചെയർപേഴ്സൺ ഓഫ് പ്ലാനിംഗ് കമ്മീഷൻ. ഓൺലി വൺ വിമൻ ബിക്കം യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ. ഫസ്റ്റ് രാജ്യസഭാ മെമ്പർ ടു ബിക്കം പ്രൈം മിനിസ്റ്റർ. ഇത്രയും കാര്യങ്ങൾ ഓർത്ത് വയ്ക്കുക. 1969 ബാങ്ക് നാഷണലൈസ് ചെയ്തു. 1980 6 കൂടി നാഷണലൈസ് ചെയ്തു. അങ്ങനെ 20 ബാങ്ക് മൊത്തം നാഷണലൈസ് ചെയ്തു. ഗരീബി ഹട്ടാവോ എന്ന് പറയുന്ന സ്ലോഗൻ ഇന്ദിരാഗാന്ധിയുടേതാണ്. ഗരീബി ഹട്ടാവോ എന്ന് പറയുന്ന സ്ലോഗൻ ഇന്ദിരാഗാന്ധിയുടേതാണ്. ഈ സ്ലോഗൻ റേസ് ചെയ്തത് ഏത് പഞ്ചവത്സര പദ്ധതി സമയത്താണെന്ന് ചോദിക്കാം. അതും 5ാം പഞ്ചവത്സര പദ്ധതിയിലാണ്. ഓക്കെ, മുഴങ്ങിക്കേട്ടത് ഏത് പഞ്ചവത്സര പദ്ധതി സമയത്താണെന്ന് ക്വസ്റ്റ്യൻ ചോദിക്കാം. അത് 5ാം പഞ്ചവത്സര പദ്ധതിയിലാണ്. അതുപോലെ തന്നെ 20-point program 20-ദിന പരിപാടികൾ കൊണ്ടുവന്നതും ഇന്ദിരാഗാന്ധിയാണ്. എന്നാൽ 5-ദിന പരിപാടി കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, ഇത് മെൻഷൻ ചെയ്തപ്പോൾ പറഞ്ഞേ ഉള്ളൂ 20-ദിന പരിപാടി കൊണ്ടുവന്നത് ഇന്ദിരാഗാന്ധി ആണ്. എന്നാൽ 5-ദിന പരിപാടി കൊണ്ടുവന്നത് രാജീവ് ഗാന്ധിയാണ്. ഓക്കെ, ഫസ്റ്റ് വിമൻ ഗോഡ് ഭാരതരത്ന, ഭാരതരത്നം ലഭിച്ച ആദ്യ വനിതയാണ്. 1972 സുൽഫീഖർ അലി ഭൂട്ടോയും ഇന്ദിരാഗാന്ധിയും ചേർന്ന് സിംല എഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്നു. 1974 ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ സമയത്തും 1975 ജൂലൈ 19 ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴുമുള്ള പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, 1974 ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കുമ്പോഴും 1975 ഏപ്രിൽ 19 ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴും, ഈ ആര്യഭട്ട വിക്ഷേപിച്ച വർഷമൊക്കെ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടന്ന വർഷവും ചോദിച്ചിട്ടുണ്ട്. 1974 ആദ്യത്തെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കുന്നത്. 1975 ഏപ്രിൽ 19 ആര്യഭട്ട വിക്ഷേപിക്കുന്നത്. ഓക്കെ, ആദ്യത്തെ ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ നടക്കുന്നത് രാജസ്ഥാനിലെ പൊക്രാനിലാണ്. ഇത്രയും കാര്യങ്ങൾ കൂടി ഓർത്ത് വയ്ക്കുക. അപ്പോൾ 1974 ന്യൂക്ലിയർ എക്സ്പ്ലോഷൻ സമയത്തും 1975 ആര്യഭട്ട വിക്ഷേപിച്ചപ്പോഴും ഉള്ള പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധിയാണ്. 1975 ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യിപ്പിച്ചു. കാരണം എന്താ? ഇൻ്റേണൽ ഡിസ്റ്റർബൻസ്, ആഭ്യന്തര കലാപം, അതായിരുന്നു കാരണം. ആർട്ടിക്കിൾ, ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് നാഷണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിന് ആൻസർ ആർട്ടിക്കിൾ 352. ആർട്ടിക്കിൾ 352 പ്രകാരമാണ് ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ കൊണ്ട് 1975 എമർജൻസി ഡിക്ലെയർ ചെയ്യിപ്പിച്ചത്. അതുപോലെ തന്നെ 1977 ഇലക്ഷന് ജനതാ പാർട്ടിയിലെ രാജ് നാരായൺ ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ചു. 1984 സിഖ് തീവ്രവാദികൾക്കെതിരെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷൻ നടത്തി. 1984 തന്നെ ബിയാന്ത് സിംഗിൻ്റെയും സത്വന്ത് സിംഗിൻ്റെയും വെടിയേറ്റ് ഇന്ദിരാഗാന്ധി മരിക്കുന്നു. ബിയാന്ത് സിംഗ് സത്വത് സിംഗ് ഇവർ രണ്ടുപേരും ചേർന്ന് വെടിവെച്ച് കൊല്ലുന്നു. ഒക്ടോബർ 31, 1984 ഇന്ദിരാഗാന്ധി മരിക്കുന്നത്. ഇനി 3 നമ്മൾ പഠിക്കണം. നവംബർ 19, അതായത് ഇന്ദിരാഗാന്ധി ജനിച്ച ദിവസം നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ ആയിട്ടാണ് ആഘോഷിക്കുന്നത്. ദേശീയോദ്ഗ്രഥന ദിനം എന്ന് പറയും. നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ ആയിട്ടാണ് നവംബർ 19 ആചരിക്കുന്നത്. ഇനി മരിച്ച ദിവസം ഒക്ടോബർ 31 ആചരിക്കുന്നത് നാഷണൽ റീഡെഡിക്കേഷൻ ഡേ, ദേശീയ പുനരർപ്പണ ദിനമായിട്ടാണ്. നാഷണൽ റീഡെഡിക്കേഷൻ ഡേ ആയിട്ടാണ് ഒക്ടോബർ 31 ആചരിക്കുന്നത്. ഇനി ജനുവരി 24 പ്രത്യേകത, ഇന്ദിരാഗാന്ധി പ്രൈം മിനിസ്റ്ററായി സ്ഥാനമേൽക്കുന്ന ദിവസമാണ് ജനുവരി 24. ജനുവരി 24 ആണ്
നാഷണൽ ഗേൾ ചൈൽഡ് ഡേ. നാഷണൽ ഗേൾ ചൈൽഡ് ഡേ ഈ മൂന്ന് ദിവസവും ഇന്ദിരാഗാന്ധിയുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യം ജനിച്ച ദിവസം നവംബർ 19 ആണ് നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ, ദേശീയോദ്ഗ്രഥന ദിനം. ഒക്ടോബർ 31 നാഷണൽ റീഡെഡിക്കേഷൻ ഡേ, ദേശീയ പുനരർപ്പണ ദിനം. ജനുവരി 24 നാഷണൽ ഗേൾ ചൈൽഡ് ഡേ. ഓക്കെ, ഇനിയൂടെ പറയാം. നവംബർ 19 നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ, ഒക്ടോബർ 31 നാഷണൽ റീഡെഡിക്കേഷൻ ഡേ, ജനുവരി 24 നാഷണൽ ഗേൾ ചൈൽഡ് ഡേ. ഇനി ഇന്ദിരാഗാന്ധിയാണ് അയൺ ലേഡി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ അയൺ ലേഡി എന്നറിയപ്പെടുന്നത് ഇന്ദിരാഗാന്ധിയാണ്. ഓക്കെ, വേറൊരു ക്വസ്റ്റ്യൻ വെറുതെ ഇപ്പോൾ ഇതിൻ്റെ കൂടെ പറയുന്നു എന്നേ ഉള്ളൂ. സൈലൻറ്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. സൈലൻറ്റ് വാലി ഉദ്ഘാടനം ചെയ്തത് രാജീവ് ഗാന്ധിയാണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇന്ദിരാഗാന്ധിയെ പറ്റി പറഞ്ഞു. മാക്സിമം റിപ്പീറ്റ് ചെയ്ത് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളിത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. ഓക്കെ, എല്ലാവർക്കും ഓൾ ദി ബെസ്റ്റ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു, സീ യു അഗെയിൻ, ബൈ.